ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാन्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्री राधा कृष्ण पादान् सगण ललिता श्री विशाखान्वितांश्च. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णववृंद की जय. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने. नमस्ते सारस्वते देवी गौरवाणी प्रचारिणे विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അധ്യായം 12 ഭക്തിയോഗമാണ്. അപ്പൊ പക്ഷേ നമ്മൾ ഇന്നലെ എന്താണ് 11ാമത്തെ അധ്യായത്തില് മനസ്സിലാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഇന്നലെ നമ്മൾ 11ാമത്തെ അധ്യായത്തിൽ കണ്ടു ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം എന്താണ്? അതായത് ഭഗവാൻ എന്താ പറയാ, നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിൽ ഭഗവാന്റെ ആ എന്താ പറയാ ആ സൂര്യനും ചന്ദ്രനും ദേവന്മാരെല്ലാം ഉൾക്കൊള്ളുന്ന ആ രൂപം നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രഹിക്കാൻ പറ്റുന്നത് കാണുന്ന ആ രീതിയിലുള്ളത് ആ കാണിച്ചു തരാണ് ഭഗവാൻ. അതായത് അതിദൈവം എന്ന് പറയുന്ന ആ രൂപമാണ് നമുക്ക് ഭഗവാൻ ഇന്നലെ കാണിച്ചത് അധ്യായത്തില്. അപ്പൊ അത് എന്താണ്? ശാശ്വതമായ ഒരു രൂപമല്ല. ഭഗവാന്റെ എല്ലാ രൂപ വിസ്തരണങ്ങളും, അതായത് എല്ലാ വിഷ്ണു രൂപങ്ങളായിക്കോട്ടെ, അതെല്ലാത്തിനും എല്ലാ അവതാരങ്ങൾക്കും ഓരോ ധാമുണ്ട്. നമ്മൾ ഇന്നലെ ഗോലോക ചാറ്റിൽ കണ്ടു. എല്ലാ എന്താ പറയാ രൂപങ്ങൾക്കും ഓരോ ധാമമുണ്ട്. അതൊക്കെ ശാശ്വതമായ ധാമമാണ്. പക്ഷെ ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ആ വിശ്വരൂപത്തിന് അതിനൊരു ധാമില്ല. അത് താൽക്കാലികമായിട്ടുള്ള ഒരു രൂപമാണ്. അത് ശാശ്വതമായ രൂപമല്ല. അതൊരു ക്ഷണികമായിട്ട്, അതായത് അർജുനൻ ചോദിച്ചത് കൊണ്ട് ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ് എങ്ങനെയെന്നുള്ളത്. ആ ഭഗവാന്റെ വിഭൂതികളെല്ലാം ഉൾക്കൊള്ളുന്ന ആ ഒരു രൂപത്തെ ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അത് ശാശ്വതമല്ല. പിന്നെ ആ രൂപം കാണിക്കാൻ കാരണം എന്താന്ന് വെച്ചാല് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ആവശ്യപ്പെട്ടത്. കാരണം നമുക്കറിയാം എല്ലാ അവതാര പുരുഷങ്ങൾ എന്താ പറയാ കലിയുഗത്തിൽ ഒരുപാട് ആൾക്കാർ വരും, ഞാൻ അവതാര പുരുഷൻ എന്ന് അവകാശപ്പെടും. അപ്പൊ അവർക്കൊക്കെ ഒരു മാനദണ്ഡമായിട്ട്, അതായത് ഭഗവാന് മാത്രമേ വിശ്വരൂപം കാണിക്കാൻ കഴിയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ഈ വിശ്വരൂപ ദർശനം. അതായത് മനസ്സിലായില്ലേ? അപ്പൊ അത് എന്താ പറയാ സാധാരണ ജനങ്ങൾക്ക് ഒരു മാനദണ്ഡമാണ്. അത് ആരും അവകാശപ്പെടില്ല ഞാൻ അവതാര പുരുഷനാണെന്ന്. അത് ഭഗവാന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് എന്താ പറയാ സഞ്ജയൻ കണ്ടുകൊണ്ട് അത് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഉപമ ചെയ്ത് എങ്ങനെയാണ് ഉപമ ചെയ്തത്? 1000 സൂര്യന്മാർ ഒരുമിച്ച് എന്താ പറയാ ഒരുമിച്ച് ഉദയിക്കുന്ന ആ പ്രഭാപൂരം, അതുപോലെ ആയിരിക്കും ആ വിശ്വരൂപത്തിന്റെ അത് കാണാൻ നമുക്ക് എന്താ പറയാ കാണാൻ കഴിയില്ല. അത് ഊഹിക്കാനോ ചിന്തിക്കാനോ കഴിയില്ല. അങ്ങനെ ഒരു പ്രഭാപൂരം അങ്ങനെ ആയിരുന്നു ആ വിശ്വരൂപത്തിന്റെ എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ദിവ്യ ചക്ഷുസ് ഉള്ളത് കൊണ്ട് സഞ്ജയനും കാണുകയാണ് കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട്. പിന്നെ അത് അവിടെ അർജുനൻ എന്ത് കണ്ടിട്ടാണ് പേടിക്കുന്നത്? അവിടെ എന്താ പറയുക ധൃതരാഷ്ട്രന്റെ അതായത് പുത്രന്മാരായിക്കോട്ടെ, ആ ധൃതരാഷ്ട്രനെ സഹായിക്കുന്ന ആ കൗരവ സൈന്യത്തിന്റെ എല്ലാ ആൾക്കാരും, അതായത് അതിരഥന്മാരായ ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിങ്ങനെ എല്ലാവരും, അതായത് ഇരുപക്ഷത്തിലുള്ള എല്ലാവരും എന്താണ് ഭഗവാന്റെ ഭീകരമായ വായ്ക്കുള്ളിൽ അതിവേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ദംശങ്ങൾക്കിടയിൽ എന്താ ശിരസ്സുകൾ പെട്ട് എല്ലാം ചതഞ്ഞറിഞ്ഞു പോവാണ്. അതൊക്കെ ആ ഭീകരമായ രൂപം ഭഗവാന്റെ അർജുനൻ കണ്ട് പേടിക്കുകയാണ്. പക്ഷെ ഭഗവാൻ പറയുന്നു, പിന്നീട് ഭഗവാൻ ചതുർഭുജ രൂപത്തിൽ വന്നു, പിന്നീട് സ്വരൂപമായ ദ്വിഭുജ രൂപത്തിൽ വന്ന് ഭഗവാൻ ദർശനം കൊടുക്കാണ് അർജുനന്. കാരണം അർജുനൻ പേടിച്ചിരുന്നു. പിന്നെ പറഞ്ഞു ശാന്തനാകൂ, സ്വസ്ഥത കൈവരിക്കൂ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അർജുനനോട്. എന്നിട്ട് ആ സ്വരൂപം കാണിച്ചു കൊടുത്തു. കാരണം ഈ സ്വരൂപമാണ് വളരെയധികം ദുർലഭമാണ്, ദേവന്മാർക്ക് പോലും കിട്ടുന്ന ഒന്നല്ല. അത് ഭക്തന്മാർക്ക് ഈ രൂപമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഭഗവാൻ പറയുന്നു. അത് നമുക്ക് മനസ്സിലാക്കി ഇന്നലെ. പിന്നെ ഈ ഭഗവാൻ എന്താ ലാസ്റ്റില് അർജുനോട് ആവശ്യപ്പെടുന്നത്? അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കൂ അർജുന, നീ എന്താ പറയാ ശത്രുക്കളെ തോൽപ്പിച്ച് നീ യശസ് നേടി ആ രാജ്യം ഭരിക്കൂ, സമൃദ്ധമായിട്ട് ഒരു രാജ്യം ഭരിക്കൂ. കാരണം ഇവരെയൊക്കെ ഞാൻ എപ്പോഴേ കൊന്നു കഴിഞ്ഞു. അതുകൊണ്ട് നീ എന്താണ്, നീ ഒരു അതായത് നിമിത്ത
മാത്രം ഭവസവ്യസാച്ചിൻ എന്ന് പറയാണ്. നീ എനിക്കൊരു എന്റെ ഒരു പ്ലാനിൽ നീ ജസ്റ്റ് ഒരു ഉപകരണം മാത്രമായാൽ മതി, അതൊരു നിമിത്തം മാത്രമായാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നേരത്തെ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളാണ് എന്നൊക്കെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അവസാനം ഭഗവാൻ ലാസ്റ്റിൽ എന്ത് പറഞ്ഞു? ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അതുപോലെ ഭഗവാൻ ലാസ്റ്റിൽ എന്ത് പറഞ്ഞു? 5 തരത്തിലുള്ള ആ ഗുണങ്ങളുള്ള ആൾക്കാരാണ് എന്റെ പ്രിയ ഭക്തന്മാരാകാൻ കഴിയുന്നത്. ഏതാണത്? മത് കർമ്മകൃൻ, മത് പരമോ, മത് ഭക്ത, സംഘവർജിത, പിന്നെ പറഞ്ഞു നിർവൈരഹ സർവഭൂതേഷു. അതായത് മത് കർമ്മകൃൻ എന്ന് പറഞ്ഞാൽ എന്റെ പറയാ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യ, പരമോ മത് പരമോ എന്ന് പറഞ്ഞാൽ എന്നെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്യേ. മൂന്നാമത് പറഞ്ഞു മത് ഭക്ത, ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ പറഞ്ഞു. നാലാമത്തെ കാമ്യകർമ്മോ ഊഹാപോഹങ്ങളോ ഇല്ലാതെ കർമ്മം ചെയ്യാൻ പറഞ്ഞു. അഞ്ചാമത് പറഞ്ഞു ശത്രുതയില്ലാതെ എല്ലാ ജീവജാലങ്ങളിലും സമഭാവത്തോടെ സുഹൃത്ത് രൂപേണ പെരുമാറുക ആരാണോ പെരുമാറുന്നത് അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഇഷ്ടമാണെന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. ഇതാണ് ഇന്നലെ നമ്മൾ എന്താ പറയാ വിശ്വരൂപത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഇന്ന് അധ്യായം 12, ഇത് അവസാനത്തെ അധ്യായമാണ് ഭക്തിയോഗത്തില്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ്. അതിനു മുന്നേ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? എങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്? ഇതാണ് ഇന്നത്തെ നമുക്ക് ലാസ്റ്റ് നോക്കാം. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞപ്പോ ഇത് 12ാമത്തെ അധ്യായമാണ്. അതായത് നമുക്ക് 6 അധ്യായം ആദ്യത്തെ എന്താണ്? കർമ്മയോഗമായിരുന്നു. പിന്നെ 7 മുതൽ 12 അധ്യായം വരെ എന്താണ്? ഭക്തിയോഗമാണ്. അപ്പൊ ഈ ഭക്തിയോഗത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഭക്തിയോഗം ചെയ്യേണ്ടത്? അപ്പോൾ എങ്ങനെയാണ് ആ ഭക്തിയോഗം നമ്മളൊക്കെ പരിശീലിക്കണം, പിന്നെ അതിലേക്ക് ഉയരാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ നമുക്ക് ഈ ഭക്തിയോഗത്തിൽ പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. ഓം നമോ ഭഗവതേ വാസുദേവായ. अर्जुन उवाच एवं सततयुक्ताये भक्तास्त्वां पर्युपासते ये चाप्यक्षरमव्यक्तं तेषां യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ? അതിപ്പോ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, ആരാണ് കൂടുതലും ഉത്തമം, അതായത് ആരാണ് കൂടുതലും പരിപൂർണത ഉള്ളവരെന്ന് ചോദിക്കുകയാണ്. 2 ചോദ്യങ്ങളാണ്. അതായത് ആരാണ്? ഒന്ന് അവ്യക്ത ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ. നമ്മൾ പറഞ്ഞു എന്താ പറയാ 3 തരത്തിൽ പരമസത്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ: ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ആദ്യത്തെ നമ്മൾ പറഞ്ഞില്ല, ബ്രഹ്മൻ, അതായത് അവ്യക്ത രൂപത്തെ. ഭഗവാന് ഒരു രൂപമില്ല, ഭഗവാൻ ഒരു നിർഗുണനാണ്, ഭഗവാന് ഗുണങ്ങളില്ല, ഭഗവാന് രൂപമില്ല എന്നും പറഞ്ഞ് ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ് എന്ന് അവ്യക്ത ബ്രഹ്മത്തെ, അതായത് എന്താ പറയാ ഭഗവാന്റെ ശരീരത്തിലെ തേജസ് ആകുന്ന ആ ബ്രഹ്മ ജ്യോതിസിനെ മാത്രം ആരാധിക്കുന്ന അവരാണ് ഒരു കൂട്ടർ. രണ്ടാമത്തെ ആൾക്കാർ ആരാണ്? അർജുനൻ ചോദിക്കുകയാണ്, പിന്നെ ഭഗവാന്റെ ഭഗവാനെ വ്യക്തരൂപത്തിൽ, അതായത് ഭഗവാന്റെ ദ്വിഭുജ രൂപം, അതായത് ശ്യാമസുന്ദര രൂപത്തിൽ ആരാധിക്കുന്ന ആരാണോ നല്ലത് എന്ന്, ആരാണ് പരിപൂർണത ഉള്ളവരെന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അത് നമ്മൾ അവ്യക്തവാദികളും വ്യക്തവാദികൾ, അത് വ്യക്തിഗതവാദികളെന്നും പറയുന്നുണ്ട്. ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്താ ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാ സ്തേ യുക്തതമാ മതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഭഗവാൻ ഇപ്പോ എന്താ പറയാ കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാണ് അർജുനനോട്. അർജുനൻ ചോദിച്ചു, അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നവരാണോ നല്ലത്, അത് വ്യക്തരൂപത്തിൽ ആരാധിക്കുന്നവരാണോ നല്ലത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്റെ എന്താ പറയാ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ, ഭഗവാൻ ഒരു രൂപമുണ്ട്, ദ്വിഭുജധാരിയായിട്ടുള്ള ശ്യാമസുന്ദര രൂപമുണ്ട്, ആ രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് ഇവിടെ പറയുന്നത്. അതായത് മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ. അതീന്ദ്രിയം എന്ന് പറഞ്ഞത് നമ്മുടെ ആ 3 ഗുണങ്ങളിൽ നിന്ന് നമ്മൾ മുകളിലേക്ക്, അതായത് ഉയരുമ്പോൾ നമ്മൾ എന്തായി? അതീന്ദ്രിയമായി. അപ്പൊ ആ ദൃഢവിശ്വാസം ഭഗവാൻ എല്ലായിടത്തും എന്താ പറയാ ഉറപ്പിച്ചൊരു കാര്യം പറയുന്ന കാര്യം എന്താണ്? വിശ്വാസവും ദൃഢനിശ്ചയം. അതായത് ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം, എങ്കിലേ നമുക്കത് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ഭഗവാൻ പറയുന്നു.
അതായത് ഭൗതിക പ്രകൃതിയിൽ ഒരാൾക്ക് ഭൗതികമായിട്ടുള്ള യാതൊരു പ്രവൃത്തി ഉണ്ടാവില്ല കൃഷ്ണാവബോധത്തിൽ. അതായത് ഇപ്പൊ ഒരു വ്യക്തി നമ്മൾ ആ കൃഷ്ണാവബോധത്തിലും മറ്റുള്ളവർക്കും നമുക്ക് വ്യത്യാസം എവിടെയാ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവരും കർമ്മങ്ങൾ ചെയ്യുന്നു, കൃഷ്ണാവബോധത്തിലുള്ളവരും കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷെ വ്യത്യാസം എന്താന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മം ചെയ്യുന്നവരെ നമുക്ക് സാധാരണയായിട്ട് തോന്നുകയാണെങ്കിലും പക്ഷെ അവരുടെ പ്രവൃത്തികളൊന്നും ഭൗതികമായിട്ടുണ്ടാവില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ കർമ്മങ്ങളാവട്ടെ, അവരുടെ ആ കർമ്മത്തിന്റെ ഫലങ്ങളാവട്ടെ അവർ ഒന്നും തന്നെ അവർ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം ആ പൂർണ്ണ ബോധത്തോടെയാണ് അത് അവരെന്തിനാണ് ആ കർമ്മം ചെയ്യുന്നത് എന്നുള്ള അത് ഭഗവാന്റെ സംതൃപ്തിക്കാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ ഋഷികേശ എന്ന് പറയുന്ന ആ ഭഗവാന്റെ അവന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്ന കർമ്മങ്ങൾ. അതുകൊണ്ട് അവര് പൂർണ്ണ ബോധവാനായിരിക്കും അവർക്ക് ഭൗതികതയെ എന്ന് ഒട്ടും തന്നെ അവരെ ബാധിക്കുകയില്ല. ഏത്വമക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസത്തെ സർവത്ര ഗമചിന്യം ച കൂട്ടസ്ഥം അചലം ധ്രുവം സന്നിയം ഇന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നിൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ ജീവങ്ങളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റവും ഇല്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഇപ്പൊ പറഞ്ഞില്ലേ നമ്മൾ ഒരു എപ്പോഴും പറയാവുന്ന ഉദാഹരണം തന്നെയാ ലിഫ്റ്റും സ്റ്റെയർ കേസും പോലെ തന്നെയാ. അവരും വരും ഭഗവാന്റെ അടുത്തേക്ക്, പക്ഷെ സമയം ഒരുപാട് എടുക്കും എന്ന് ഇവിടെ പറയാണ് ഭഗവാൻ. അവർ പ്രാപിക്കും ഭഗവാനെ, പക്ഷെ ഒരുപാട് ഒടുവിൽ എന്ന് പറയണേ അത്ര എളുപ്പത്തിലല്ല. ആ മാർഗം വളരെ ദുഷ്കരമാണ്. പക്ഷെ അവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്താം. ആർക്കെത്താം? എന്നിൽ ഇന്ദ്രിയങ്ങളെല്ലാം എന്താ പറയാ നിയന്ത്രിച്ച്, ഭഗവാൻ എന്താ പറയാ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവത്തോടെ, അതായത് ഒരാൾ എന്റെ മിത്രമെന്നോ ശത്രുവെന്നോ അങ്ങനെ യാതൊരു ഭാവവും ഇല്ലാതെ സമഭാവത്തോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, അതായത് സർവ്വഭൂതങ്ങളിലും ഒരു എന്താ പറയാ ആ അസൂയ ഇല്ലാതെ എല്ലാവരിലും ഒരു എന്താ പറയാ ഒരു സ്നേഹവും എന്താ പറയാ ആ സമചിത്ത സമഭാവനയോടുകൂടി അവ്യക്തം, അതായത് ഭഗവാന്റെ അവ്യക്തം എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമല്ലാത്തതും ഉറച്ചതും ആയ ആ അവ്യക്തഗതവാദികളും എന്നിലേക്ക് എത്തും, പ്രാപിക്കും ഭഗവാനെ. പക്ഷെ ഒടുവിൽ, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആ വഴിയാണ് അവർ തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പക്ഷെ എത്തും. പക്ഷെ ഭക്തനെ പോലെ അവർക്ക് എളുപ്പമായിരിക്കില്ല എന്നുമാണ്. അതിപ്പോ ഇവിടെ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹവദ്ഭിരാവപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഇപ്പൊ ഇവിടെ വ്യത്യാസം പറയണേ, എന്താ പറയാ ഈ വ്യക്തിഗത, അതായത് ജ്ഞാനികൾക്കും ഭക്തനുമുള്ള വ്യത്യാസമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് എന്താ ഇവിടെ പറയണേ, ഭക്തിയോഗം എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ എളുപ്പമാണ്. ഭഗവാൻ എപ്പോഴും പറയാറുണ്ട് ഭക്തിയാമാം അഭിജാനതി, അതായത് ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഭക്തി ചെയ്യുന്നത് ഭക്തിയുത സേവനം വളരെ എളുപ്പമാണ്. കാരണം ഇത് ക്ലേശോ ദിക്കതരസ്തേഷാം, ഈ വഴി എന്താണ് വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. ഭഗവാൻ തന്നെ പറയാണ് ഈ വഴി വളരെ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്കിപ്പോ ഒരാളുടെ പേര് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കാനോ അദ്ദേഹത്തെ കുറിച്ച് മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞാൽ നമുക്കത് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അവരെ കണ്ടിട്ടില്ല, അവരെ അറിയില്ല, നമുക്ക് അവരെന്താണ്, അവരെങ്ങനെ കാണാൻ എങ്ങനെയാണ്, അവരുടെ ഗുണങ്ങൾ എന്താണ്, അവരുടെ രൂപം എങ്ങനെയാണ്, അവരെ കുറിച്ച് ഒരു ഡീറ്റെയിലും നമുക്കില്ലാണ്ട് നമ്മൾ കണ്ണടച്ച് ഇപ്പൊ അവരെ ധ്യാനിക്കാൻ പറഞ്ഞാൽ നമുക്ക് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു വ്യക്ത രൂപം ഉണ്ടായിരിക്കണം. അവർ ആരാണെന്ന് അവരെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്കിപ്പോ ഒരു പേര് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ മനസ്സിൽ അവരുടെ ചിത്രം വരുന്നത്. ഇപ്പൊ നമുക്ക് ഭഗവാൻ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഭഗവാൻ കൃഷ്ണ എന്ന് പറയുമ്പോൾ മയിൽപീലി ഉണ്ട്, ആ ശിരസിൽ മയിൽപീലി ധരിച്ചിട്ടുണ്ട്, എന്താ പറയാ മഞ്ഞ വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്, പിന്നെ ആഭരണങ്ങളുണ്ട്, പിന്നെ ഭഗവാന് കുഴലുണ്ട് കയ്യിൽ. പിന്നെ ഇതൊക്കെ നമുക്ക് ശ്യാമസുന്ദര രൂപമാണ്, ത്രിഭംഗിയായിട്ടിരിക്കുന്ന ഭഗവാനാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പൊ അവന്റെ ലീലകൾ അറിയാം നമുക്ക്. അതായത് നാമ രൂപ ഗുണ ലീല എന്ന് പറയും. അതായത് മെല്ലെ നമ്മൾ നാമം ഉച്ചരിക്കുകയാണ്, ഹരേ
കൃഷ്ണ മന്ത്രം ജപിക്കുകയാണ്. ആ ജപിക്കുമ്പോ തന്നെ നമുക്ക് എന്താണ് ഭഗവാൻ നമുക്ക് ആ ഒരു അവന്റെ ആ കാര്യങ്ങൾ നമുക്ക് പതിയെ മനസ്സിലാക്കി തരും. ക്രമേണ നമുക്ക് ആ അനുഭവം നമുക്ക് ആത്മസാക്ഷാത്കാരം നമുക്ക് സ്വയം അനുഭവിക്കാൻ കഴിയും. അത് അത് മനസ്സിലാക്കുമ്പോ എന്താണ് നമുക്ക് അവന്റെ മെല്ലെ മെല്ലെ അവന്റെ രൂപം എന്താണ്, അവന്റെ ഗുണങ്ങൾ എന്താണ്, അവന്റെ ലീല എന്താണ്, ഭഗവാന്റെ അതായത് അവൻ അവൻ കാണിച്ച എല്ലാ ലീലകളും നമുക്ക് അറിയാൻ പറ്റും. അതെങ്ങനെ? ശ്രവണത്തിലൂടെ. അപ്പൊ എന്താണ് നമുക്ക് ആ കൃഷ്ണ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരുപാട് ലീലകൾ നമ്മുടെ കൺമുമ്പിൽ വരാം. അപ്പൊ നമുക്ക് അവനെ കുറിച്ച് ഇരുന്ന് ധ്യാനിക്കാനോ അവന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാം കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷെ ഇത് രൂപമില്ലാത്ത ഒരാളെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞാൽ നമുക്ക് അവരെ കുറിച്ച് ഒന്നുമേ അറിയില്ല. അങ്ങനെയുള്ള വ്യക്തിയെ കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവുക? ഒന്നും മനസ്സിലാവില്ല നമുക്ക്. അപ്പൊ നമുക്ക് അതാണ് ഈ അവ്യക്തമായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവർക്ക് ക്ലേശോധികതരസ്തേഷാം, അവർക്ക് വളരെയധികം ദുഷ്കരമാണ് ഈ വഴി എന്ന് ഭഗവാൻ പറയാണ്. അതായത് ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അതായത് എന്താണ് തമ്മിലുള്ള വ്യത്യാസം? ഭക്തിയോഗം എങ്ങനെയാണ്? നമ്മൾ ഡയറക്റ്റ് ആണ് ഭഗവാനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഡയറക്റ്റാ. ഇത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അത് ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന പണികളാണ് അവര്. അപ്പൊ ജ്ഞാനയോഗത്തിൽ അവരെന്താ വെച്ചാൽ ഭഗവാന് രൂപമില്ല എന്നെല്ലാം വിചാരിച്ചവര് നേരിട്ട് ഭഗവാനെ സേവിക്കുന്നില്ല. ആ നേരിട്ട് സേവിക്കാതിരിക്കുമ്പോൾ ഭഗവാന്റെ ആ റെസിപ്രോക്കേഷൻ നമുക്ക് കിട്ടില്ല. ഭഗവാൻ എന്താണ് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഭഗവാൻ പറഞ്ഞില്ലേ പത്രം പുഷ്പം ഫലം എന്ത് വേണമെങ്കിലും തന്നാലും ഞാൻ സ്വീകരിക്കും അത്. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് എന്റെ ഭക്തർക്ക് നാശമില്ല, അതും പറയുന്നുണ്ട് ഭഗവാൻ. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് എന്റെ ഭക്തർ എങ്ങനെയാണ് എന്നാൽ എന്താ പറയാ എന്നെ സേവിക്കുമ്പോൾ അവരെന്താണ് ഗുണാതീതരായിട്ട് വരും. അവർക്കൊരു ബോധം ഉണ്ടാവും, അവർക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിൽ അവരുണ്ടായിരിക്കും, എപ്പോഴും ആ ബോധവാനായിരിക്കും. പിന്നെ അവർക്ക് എന്താണ് ദൈവീ പ്രകൃതി മാശ്രിതാഹ, അതായത് ഭഗവാൻ പറയുന്നു എന്റെ ഭക്തർക്ക് എപ്പോഴും എന്താണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ യോഗമായ അവർക്ക് കവർ ചെയ്യുന്നില്ല. അത് എന്താ ഭഗവാനെ കാണിച്ചു കൊടുക്കും. അപ്പൊ ആ യോഗശക്തിയുടെ യോഗമായയുടെ ആ എന്താ പറയാ സംരക്ഷണത്തിലായിരിക്കും അവര്, മഹാമായയുടെ അല്ല. മഹാമായ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അതായത് ഭൗതിക ശക്തിയുടെ എന്താ പറയാ സൂപ്പർവൈസർ എന്ന് നമ്മൾ പറഞ്ഞില്ലേ. അത് 3 ഗുണങ്ങളുടെ ഇടയിലാണ് മറ്റുള്ളവരുണ്ടാവുക. പക്ഷേ ഈ ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും ആ എന്താ പറയാ യോഗമായയുടെ ആ സംരക്ഷണത്തിലായിരിക്കും അവര്. അപ്പൊ ഇതൊക്കെയാണ് വ്യത്യാസം. ഭക്തി യോഗം എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ആണ്, എളുപ്പമാണ്, നമുക്ക് ഭഗവാനെ എന്താ പറയാ ഓർക്കാനും ആരാധിക്കാനും വളരെയധികം എളുപ്പമാണ്. പിന്നെ പുരോഗമനം ഈ എന്താ പറയാ ഭക്തിയുടെ വഴിയിൽ ഈസിയാണ്. പക്ഷെ മറ്റേത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഭക്തന്. പക്ഷെ അവർക്ക് വളരെ അത് ദുഷ്കരമായിട്ട് തീരും. കാരണം എന്താ വെച്ചാൽ അവ്യക്ത രൂപത്തെ ആരാധിച്ച് അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി ഓരോ പടിയും കയറി വരുമ്പോഴത്തേക്കും ഒരുപാട് സമയം പോകും അവർക്ക്. പിന്നെ അത് ശാശ്വതമായ ഒരു മുക്തിയല്ല അവർ നേടുന്നത്. തെരുവിൽ പലയിടത്തും നമുക്ക് തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായും നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. ഇവിടെ ഒരു ഉപമ കൊടുക്കാണ്. അതായത് നമ്മളിപ്പോ എന്താ ഭഗവാന്റെ വിഗ്രഹത്തെ നമ്മൾ ആരാധിക്കുന്നത്, അതായത് നമ്മുടെ വീട്ടിലായാലും നമ്മൾ അമ്പലങ്ങളിൽ പോയാലും കാണേണ്ട ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വിഗ്രഹ രൂപത്തിൽ നമ്മൾ അർച്ച വിഗ്രഹം എന്ന് പറയും. ആ അർച്ച വിഗ്രഹത്തെ നമ്മൾ ആരാധിക്കുകയാണ്. കാരണം ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ എന്താ പറയാ ലോഹത്തിലും മണ്ണിന്റെ ആയിക്കോട്ടെ, ലോഹങ്ങളുടെ ആയിക്കോട്ടെ, മരത്തിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിത്രങ്ങളാവാം, എന്റെ ഏത് രൂപത്തിലും ഭഗവാൻ 8 രൂപങ്ങൾ പറയുന്നുണ്ട്. ഈ 8 രൂപങ്ങളിൽ ഏത് രൂപത്തിലും എന്നെ ആരാധിക്കാമെന്ന് സ്വയം ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഒരു ശ്ലോകത്തിലുണ്ടത്. അപ്പോ നമുക്ക് ഭഗവാൻ ഏത് രൂപത്തിലും ആരാധിക്കാം. അത് ലോഹത്തിന്റെ ആയാലോ മരത്തിന്റെ ആയാലോ മണ്ണിന്റെ ആയാലോ അല്ല ചിത്രങ്ങളായാലും നമുക്ക് ഭഗവാനെ അർച്ച വിഗ്രഹത്തെ രൂപത്തിൽ നമുക്ക് ആരാധിക്കാം. കാരണം ഭഗവാൻ നമുക്ക് ഈ അർച്ച വിഗ്രഹം എന്താണ് ഭഗവാന്റെ ഒരു അവതാരമാണ്. നമുക്ക് അത് പൂജിക്കാനായിട്ട് നമുക്ക് ഭഗവാനായിട്ട് കണക്ഷന് വേണ്ടി നമുക്ക് ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്. അത് ഒരു ഉപമ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ് ഇവിടെ ഒരു തപാൽ പെട്ടികൾ എന്ന്. ആ തപാൽ പെട്ടിയോടാണ് ഈ അർച്ച വിഗ്രഹത്തെ ഉപമ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പൊ നമുക്കറിയാം പോസ്റ്റ് ഓഫീസിൽ എന്താ പറയാ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പണ്ടൊക്കെ കാണാം, നമുക്ക് എല്ലാ വഴിയിലും എന്താ പറയാ ഓരോ റോഡ് സൈഡിൽ നമുക്ക് ഈ പോസ്റ്റ് ബോക്സുകൾ ഉണ്ടാവും, റെഡ് കളറിൽ ഇങ്ങനെ അതുണ്ടാവും. അപ്പൊ നമുക്കറിയാം അത് ആധികാരികമായിട്ടുള്ള അധികൃതമായിട്ടുള്ള പോസ്റ്റ് ഓഫീസിന്റെ അത് പോസ്റ്റ് ബോക്സുകളാണ്. അപ്പൊ നമുക്ക് അതിൽ എന്തെങ്കിലും കത്തുകൾ ഇട്ടാലും നമുക്ക് നല്ല ഉറപ്പാണ് അത് എത്തേണ്ട സ്ഥലത്ത് അത് എത്തും, ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും, അതായത് ഉദ്ദിഷ്ട സ്ഥാനത്തിൽ അത് എത്തും എന്ന് നമുക്കറിയാം. പക്ഷെ അതേപോലെ ഒരു എന്താ പറയാ അനുകരിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് ആധികാരികമല്ലാത്ത ഏതെങ്കിലും ഒരു ചുവന്ന ബോക്സ്, വെറുതെ ഒരു ചുവന്ന ബോക്സ് കണ്ട നമ്മൾ അതിൽ കൊണ്ടിടുമ്പോൾ ആ ലെറ്റർ എത്തേണ്ടടുത്ത് എത്തില്ല. കാരണം അത് ആധികാരികമല്ല, അതാണ് പറയുന്നത്. അപ്പൊ അർച്ച വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാന്റെ ഒരു ആധികാരികമായിട്ടുള്ള അവതാരമാണ്. നമുക്ക് പൂജിക്കാനും നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷനും ആ എന്താ പറയാ ഒരു പ്രാർത്ഥിക്കാനും നമുക്ക് അവന്റെ സേവ നൽകാനായിട്ട് ഭഗവാൻ ആ രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്.
അത് പറഞ്ഞു ലോഹത്തിന്റെ ആവാം, മണ്ണിന്റെ ആവാം, ഏത് വേണമെങ്കിലും ആവാം. അപ്പൊ നമുക്ക് എന്താണ്, നമ്മളിപ്പോ ഭഗവാന് വേണ്ടി എന്താ പറയാ ഭക്ഷണം ഉണ്ടാക്കുന്നു, ഭഗവാന്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കുന്നു, ആ പ്രസാദം അവൻ സ്വീകരിക്കുന്നു. സ്വീകരിച്ച് നമുക്ക് അവൻ തിരിച്ച് എന്താണ് തരുന്നത്, ആ പ്രസാദത്തിലൂടെ അവൻ കാരുണ്യം നൽകാണ് നമുക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കാൻ പറ്റില്ല ഭഗവാൻ സ്വീകരിക്കില്ല, ഭഗവാൻ കൈകൊണ്ടേ കഴിക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല. കാരണം ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നുണ്ട്, അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സദുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. എന്ന് വെച്ചാൽ ഭഗവാന്റെ ഓരോ അംഗം, എന്താ പറഞ്ഞ ഇപ്പൊ കൈ കൊണ്ട് തന്നെ നമുക്കൊക്കെ എങ്ങനെ ഇപ്പൊ കൈ കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണം. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ ഏതൊരു അംഗവും ഏതൊരു പ്രവൃത്തിയും ചെയ്യാൻ കഴിവുള്ളതാണ്. ഭഗവാന്റെ ഇന്ന അംഗം ഇന്ന പ്രവൃത്തി എന്നുള്ളതില്ല. ഭഗവാന് ഏത് അംഗത്തിലൂടെയും ഏത് പ്രവൃത്തിയും ഭഗവാന് ചെയ്യാൻ കഴിയും. അതാണ് അംഗാനി യസ്യ സകലേന്ദ്രിയ. ഏതൊരു ഇന്ദ്രിയത്തിന്റെയും ഒരു പണി നമുക്ക് ഭഗവാൻ നേത്രം കൊണ്ട് വേണമെങ്കിലും ഭക്ഷണം അത് നമ്മൾ കൊടുക്കുന്ന ആ പ്രസാദമായിട്ട് കൊടുക്കുന്ന, നമ്മൾ ഭോഗമായിട്ട് കൊടുക്കുന്നത് ഭഗവാന് സ്വീകരിക്കാൻ പറ്റും. അതാണ് ഭഗവാന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ സേവകളൊക്കെ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ അർച്ചരൂപത്തിൽ, അതായത് അർച്ച വിഗ്രഹ രൂപത്തിലാണ് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ച വിഗ്രഹം എന്ന് നമ്മൾ പറയും. അർച്ച വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്, അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, പോസ്റ്റ് ഓഫീസ് ഉണ്ട്, നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോയില്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിന്റെ ആധികാരികമായിട്ടുള്ള തപാൽ പെട്ടികളിൽ നമ്മൾ കത്തുകൾ ഇട്ടാൽ അത് എത്തേണ്ടടുത്ത് എത്തും. അതേപോലെ ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, പക്ഷെ ഭഗവാന്റെ ഒരു അവതാരമായ അർച്ച വിഗ്രഹം ആധികാരികമായിട്ടുള്ള ഒരു രൂപമാണ് ഭഗവാന്റെ. അപ്പൊ നമുക്ക് അതിൽ സേവ ചെയ്യുമ്പോഴും അതിനോട് നമ്മൾ സേവ ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ അടുത്തേക്ക് അത് എത്തുമെന്നാണ് ഈ ഒരു ഉപമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്താ മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവരെ ഞാൻ അതിവേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റും. ഭഗവാൻ ഇവിടെ പറയാണ് എങ്ങനെയാണ് ഭഗവാൻ കരകയറ്റുന്നത്. ഇപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്, ഒരു വ്യക്തി മുങ്ങി, നമ്മളെന്താ ഈ ഭവസാഗരം എന്ന് പറയും. നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാക്കൾ വന്ന് ഇവിടെ കഷ്ടപ്പെടുകയാണ്. അതായത് ഇവിടെ നമുക്കറിയാം ജനനമുണ്ട്, ജന്മ മൃത്യു ജരാവ്യാധി, ജനനമുണ്ട്, മരണമുണ്ട്, പിന്നെ ഇവിടെ എന്താ പറയാ വാർദ്ധക്യം വരും, പിന്നെ നമുക്ക് ഓരോ അസുഖങ്ങൾ വരും. അപ്പൊ ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് ഈ ഭൗതിക പ്രപഞ്ചം. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ എന്താ പറയാ ഭവസാഗരം എന്ന് പറയും. ഇവിടെ നമുക്കറിയാം ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ദുഃഖാലയം അശാശ്വതം. ഇത് അശാശ്വതമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഇവിടെ ദുഃഖാലയമാണ്. ഇത് ദുഃഖം മാത്രമേ കിട്ടുള്ളൂ ഇവിടെ. പക്ഷെ എങ്കിലും അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഇവിടെ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിലും നമ്മൾ അത് മനസ്സിലാക്കാതെ എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷെ എപ്പോഴാണോ ഭഗവാൻ പറയുന്നത്, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവ്വകർമ്മങ്ങളെയും എനിക്ക് അർപ്പിക്കുക, നമ്മൾ എപ്പോഴാണോ ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ, ഉറച്ച തീരുമാനത്തോടെ, ദൃഢനിശ്ചയത്തോടെ ഭഗവാൻ എല്ലായ്പ്പോഴും നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ നമ്മുടെ എല്ലാം ചെയ്യുന്ന സർവ്വകർമ്മങ്ങൾ, അതായത് സർവ്വകർമ്മ ഫലത്യാഗി, നമ്മൾ എന്താ ആ കർമ്മങ്ങളും ഫലങ്ങളും എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മൾ അചഞ്ചലമായ മനസ്സ്, നമുക്ക് മനസ്സ് എങ്ങനെ ഇരിക്കണം, അചഞ്ചലമായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദുഃഖമോ സുഖമോ എന്ത് വേണമെങ്കിലും വരട്ടെ, പക്ഷെ എങ്കിലും നമ്മളത് ആ ദൃഢനിശ്ചയത്തിൽ ഭഗവാന്റെ ആ സേവ നിർത്താതെ നമ്മൾ അചഞ്ചലമായ മനസ്സുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ഭഗവാൻ എന്താ പറഞ്ഞ, ഭഗവാൻ പറയണേ, ഞാൻ വേഗത്തിൽ ആ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റും. കാരണം നമുക്കറിയാം, നമ്മൾ എത്ര വലിയ ആളായിക്കോട്ടെ, നമ്മൾ എത്ര നീന്തൽ അറിയാന്ന് പറഞ്ഞാലും നമ്മൾ എന്താ പറയാ ആ സമുദ്രത്തിൽ അഥവാ നമ്മളെങ്ങാനും നമ്മൾ മുങ്ങിയും പൊങ്ങി നമ്മളിങ്ങനെ കഷ്ടപ്പെടുമ്പോൾ ആരെങ്കിലും ഒരാള് നമുക്ക് എന്താ പറയാ താങ്ങായിട്ട് നമുക്ക് ഒരു കൈ നീട്ടുകയാണ്, നമ്മളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടി കൈ നീട്ടി തരുമ്പോ നമുക്ക് ആ കരകയറാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ ജീവിതമാകുന്ന ഈ ഭവസാഗരത്തില് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ വരും സുഖമില്ല, ഇവിടെ സുഖം ചഞ്ചലമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഫ്ലിക്കറിങ് ഹാപ്പിനെസ്സാ, അതൊരിക്കലും ശാശ്വതമായ സുഖമല്ല, ആനന്ദമല്ല. അത് ഭഗവാന്റെ ധാമത്തിൽ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷെ നമ്മൾ അത് പ്രതീക്ഷിച്ചിട്ട് ഇവിടെ അതിന്റെ പുറകെ ഓടാണ്. ഇന്നല്ലെങ്കിൽ നാളെ സുഖം കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ സന്തോഷം, ഞാൻ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയുമെന്ന് നമ്മൾ ആ ഒരു ആ ധാരണയിൽ നമ്മൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക സുഖത്തിന്റെ പിന്നാലെ. പക്ഷേ ഇവിടെ ദുഃഖം മാത്രമേ ഉള്ളൂ. അപ്പോ ഭഗവാൻ പറയണ, ആരാണോ ഇങ്ങനെ എന്നെ സേവനത്തിൽ ഇങ്ങനെ ഏർപ്പെടുന്നത് അവരെ ഞാൻ എത്രയും പെട്ടെന്ന് അതിവേഗത്തിൽ ഈ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് ഞാൻ അവരെ മോചിതരാക്കുന്നു. കാരണം നമുക്കറിയാം ഭഗവാന്റെ ധാമത്തിലേക്ക്
തദ്ധാമം പരമമ. എന്താ പറയാ, നമുക്ക് വീണ്ടും ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാൽ വീണ്ടും നമുക്ക് ഈ ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം അത് ഗോലോകം എന്ന് പറയുന്നത് അവിടെ ജനന മരണങ്ങൾ ഇല്ലാത്ത ധാമമാണ്. പക്ഷെ എന്നാ ഭൗതിക ലോകങ്ങളിലെ ആ ഉപരിലോകങ്ങളായ ബ്രഹ്മലോകത്ത് തൊട്ട് നമുക്ക് ഏത് ലോകം വരെ നമുക്ക് ജനന മരണങ്ങൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഭഗവാന്റെ ധാമത്തില് അതില്ല. അതാണ് അതുകൊണ്ട് പറഞ്ഞ ഭഗവാൻ ഞാൻ വന്നവരെ ഉടനടി രക്ഷിക്കുമെന്ന് ഭഗവാൻ പറയാണ്. ഇത് ഒരു നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ ഭവസാഗരമാണ് നമ്മുടെ ജീവിതം. എന്താണ് ഇവിടെ ഭവസാഗരം, അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ഭവസാഗരം എന്ന് പറയും. അപ്പൊ ഈ ചിത്രത്തിൽ നമുക്ക് പലതും കാണുന്നുണ്ട്. ഇവിടെ ഓരോ നമുക്ക് പറഞ്ഞുതരാം. ഇതിപ്പോ എന്താന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഒരു ആനയെ കാണുന്നുണ്ട്, ഒരു മരമുണ്ട്, ഒരു 2 എലികളുണ്ട് ഇവിടെ. വെളുത്തതും കറുത്തതുമായിട്ടുള്ള എലികളുണ്ട്. പിന്നെ ഒരു കുളമുണ്ട്, കുളത്തിൽ സർപ്പങ്ങളെ കാണാം. പിന്നെ ഇവിടെ ഒരു എന്താ പറയാ, ആ മരത്തിന്റെ കൊമ്പിൽ തൂങ്ങിയിരിക്കുന്ന ഒരു ജീവാത്മാവ്, അതായത് നമ്മളെ പോലെ ജീവാത്മാക്കൾ. നമ്മളെന്താ മരത്തിന്റെ കൊമ്പിൽ എന്താ പറയാ തൂങ്ങി പിടിച്ചിരിക്കുന്ന ഒരാളെ കാണാം. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് എന്താണ് ഭഗവാൻ കൈ നീട്ടി ഇങ്ങനെ കാണിക്കുന്നു. ആ തൂങ്ങി പിടിച്ചിരിക്കുന്ന ആളുടെ മുകളിൽ എന്താണ് കാണുന്നത്, തേനീച്ച കൂട് കാണാം. ആ തേനീച്ച കൂട്ടിൽ നിന്ന് എന്താണ് തേൻ ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നു. പിന്നെ ആ വ്യക്തിയുടെ ചുറ്റും എന്താണ് തേനീച്ചകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ഈ ചിത്രം. ഈ ചിത്രത്തിൽ നമുക്ക് എന്താണ് ഈ ഭവസാഗരം എങ്ങനെയാണ്, നമ്മൾ ഈ ഭവസാഗരത്തിൽ എങ്ങനെയാണ് നമ്മൾ ഇവിടെ എന്താ പറയാ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇവിടെ മരം എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചമാണ്. കമ്പാരിഷൻ ആണ് ഇതൊക്കെ, ഉപമയോട് പറയാണ്, ഒരു എക്സാമ്പിൾ ആണ് എല്ലാം. മരം എന്ന് പറയുന്നത് ഭൗതിക പ്രപഞ്ചമാണ്. ആന എന്ന് പറയുന്നത് എന്താണ്, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ്. ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം. പിന്നെ ഈ 2 എലികൾ കാണുന്നത് എന്താണ്, അതൊരു രാവും പകലും, അതായത് രാവും പകലുമായിട്ടുള്ള 2 എലികളുണ്ട്. പിന്നെ ഇദ്ദേഹം എന്താണ്, ജീവാത്മാവാണ്. ആ ഭൗതിക പ്രപഞ്ചമാകുന്ന അതിന്റെ ആ കൊമ്പിൽ ഇങ്ങനെ പിടിച്ച് തൂങ്ങുകയാണ് അദ്ദേഹം. ഈ എന്താ പറയാ കുളം കാണുന്നത്, കുളത്തിൽ സർപ്പങ്ങൾ കാണുന്നത് നമ്മൾ എന്താണ്, അത് നമ്മുടെ എന്താ പറയാ മൃത്യു, അതായത് നമുക്ക് മൃത്യു ആണ്. അത് മൃത്യു കിട്ടിയാൽ നമുക്ക് എന്താണ്, നമുക്കറിയാം എന്താ പറയാ നമ്മള് മൃത്യു അവസാനമല്ല. ഒരു വ്യക്തിക്ക് മൃത്യു സംഭവിക്കുമ്പോൾ വീണ്ടും പുനർജന്മമുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ജനിക്കുകയാണ്. അപ്പൊ ജനന മരണങ്ങൾ തുടർച്ചയായിട്ടുണ്ട്. എന്നുവരെ നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവില്ലയോ അതുവരെ നമുക്ക് ഈ ജനന മരണങ്ങൾ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടുണ്ട്. അപ്പൊ ആ കുളത്തിൽ സർപ്പങ്ങൾ എന്താണ്, മൃത്യു ആകുന്നു. പിന്നെ ഇവിടെ തേനീച്ചക്കൂട് എന്ന് പറയുമ്പോൾ കൂട്ടിൽ നിന്ന് എന്താ വരുന്നത്, തേൻ ഇറ്റിറ്റ് വീഴുന്നത് സുഖമാണ്. അതായത് ഈ ആന എന്താ പറയുന്നത്, ഇപ്പോ ആന നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം. ആന എന്താ ചെയ്തോണ്ടിരിക്കുന്നത് ഇവിടെ, ആന എന്താ ചെയ്യണേ, കർമ്മഫലങ്ങളാണ്. അതിപ്പോ നമുക്കിപ്പോ ഈ ജന്മത്തില് ഈ ശരീരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലം അനുസരിച്ചായിരിക്കും. നമ്മൾ ഇന്ന കുടുംബത്തിൽ ജനിക്കണം, ഇന്ന സ്ത്രീ ആയിട്ടോ പുരുഷനായിട്ടോ, ഇന്ന ഫാമിലിയിൽ ഇത്ര വിദ്യാഭ്യാസം ഉണ്ടാവും, ഇത്ര സൗന്ദര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്ര ഇതുണ്ടാവും. ഇതൊക്കെ നമുക്ക് എങ്ങനെ ലഭിക്കുന്നത്, അതൊക്കെ കഴിഞ്ഞ ജന്മത്തിലെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ അതേപോലെ ഈ ജന്മത്തിൽ നമ്മൾ എന്ത് ചെയ്യോ അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മവും കിട്ടും. അപ്പൊ ഈ ആന എന്ത് ചെയ്യുന്നു, നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമാണ്. അപ്പൊ ആന എന്താ ചെയ്യുന്നത്, ആ ഭൗതിക പ്രപഞ്ചം എന്ന ആ മരത്തിനെ ഇങ്ങനെ കുലുക്കാണ്. അത് അങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുമ്പോ എന്താ സംഭവിക്കണേ, ആ തേനീച്ച കൂട്ടിൽ നിന്നും തേനീച്ചകൾ ഇങ്ങനെ പറക്കാണ്. ആ പറക്കുന്ന തേനീച്ചകൾ അദ്ദേഹത്തെ എന്താ ആ ജീവാത്മാവാകുന്ന ആ വ്യക്തിയെ എന്താ ചെയ്യുന്നത്, അതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വ്യക്തിയെ കുത്തുമ്പോ എന്താണ്, തേനീച്ച നമ്മളെ കുത്തുമ്പോ എന്താണ്, നമുക്ക് വേദനിക്കുന്നു. പക്ഷെ ഈ 2 എലികൾ എന്താ ചെയ്യുന്നത്, അദ്ദേഹം പിടിച്ചു തൂങ്ങിയിരിക്കുന്ന ആ കൊമ്പിന്റെ മുകളിലാണ് ഇവരിയ്ക്കുന്നത്. അവരെന്താ ചെയ്യുന്നത്, ആ മരത്തിന്റെ കൊമ്പിന് ഇങ്ങനെ കാർന്ന് തിന്നാണ് ചെയ്യണത്. അപ്പൊ അതെന്താ സൂചിപ്പിക്കുന്നത്, രാവും പകലും, അതായത് നമ്മുടെ രാവും പകലും അതിങ്ങനെ മരത്തിന്റെ കൊമ്പിനെ ഇങ്ങനെ കാർന്ന് തിന്നുമ്പോ എന്താണ്, അതിങ്ങനെ ഇല്ലാണ്ടാവില്ലേ. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആ രാവും പകലുമായിട്ട് ഇങ്ങനെ നമ്മുടെ ആ ജീവിതം ആയസ് ഇങ്ങനെ ക്ഷീണിച്ചുകൊണ്ട് വരികയാണ്. നമ്മുടെ ആ ആയസ് ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണ്. അപ്പൊ അതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്, അതിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് ആ തേനീച്ചകൾ ഇടയ്ക്കൊക്കെ കുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കർമ്മഫലമാകുന്ന ആന ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ട്. ആ ഇളക്കുമ്പോ എന്താ ചെയ്യുന്നത്, ആ തേനീച്ചക്കൂട്ടിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഒരു തേൻ തുള്ളികളൊക്കെ വീഴുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം അത് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോ ഇടയ്ക്ക് ഒരു കുത്തൊക്കെ അവിടെയും ഇവിടെയൊക്കെ കുത്ത് കിട്ടുമ്പോ എന്താണ്, നമുക്ക് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത്, ആ ഇറ്റിറ്റി വീഴുന്ന ആ തേനിന്റെ സുഖത്തിന് വേണ്ടിയിട്ട്, അതിനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാം മറന്നിരിക്കുകയാണ്. നമ്മൾ മറക്കാണ്, നമ്മുടെ ആയുസ് ക്ഷീണിച്ചുകൊണ്ട് പോവാണ്. നമ്മുടെ കർമ്മഫലമാകുന്ന ആ മാന ഇങ്ങനെ മരത്തിനെ ഇളക്കിക്കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എവിടെ വീഴും, ആ കുളത്തിലേക്ക് വീഴും. ആ കുളത്തിൽ എന്താണ്, മൃത്യു കിടക്കാണ്, അതായത് സർപ്പങ്ങൾ കിടക്കാണ്. അപ്പൊ സർപ്പങ്ങൾ നമ്മളെ കൊത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അന്ത്യം, അതായത് നമ്മൾ മൃത്യു കൈവരിക്കുകയാണ്. അപ്പൊ മൃത്യു കഴിഞ്ഞ എന്താണ്, അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ തയ്യാറാവാണ്. അപ്പൊ നമ്മുടെ ആയസ്സിൽ നമ്മൾ എന്താ ചെയ്തേ, ഒന്നും ചെയ്തില്ല. കുറച്ച് കിട്ടുന്ന ആ തേനിന്റെ
ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ അതിനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? നമ്മള് നമ്മുടെ ആ ഭൗതിക ജീവിതത്തിന്റെ മൂല്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മൾ എന്തിനാ വന്നിട്ടുള്ളത്, നമ്മുടെ ഉദ്ദേശ്യം എന്താണ്? കാരണം എന്താന്ന് വെച്ചാല് ആ വ്യക്തി മതിമറന്ന് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ തേനിന്റെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഭഗവാൻ കൈനീട്ടി കാണിച്ചു തരുന്നു. അതായത് ഞാനുണ്ട്, മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഞാൻ നിന്നെ അതിവേഗത്തിൽ, ഞാൻ എളുപ്പത്തിൽ നിന്നെ ഞാൻ കരകയറ്റാമെന്ന് ഭഗവാൻ കൈനീട്ടി തരുന്നുണ്ട്. പക്ഷെ നമ്മളത് കാണുന്നില്ല. കാരണം നമുക്കത് ആവശ്യമില്ല. നമ്മളത് കണ്ടും കാണാതെ ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. കാരണം ഇപ്പോഴും നമ്മൾ പറയുന്നില്ലേ, ഭഗവത്ഗീത ഉണ്ട്, ഭാഗവതമുണ്ട്. ഇതൊക്കെ എന്തിനാണുള്ളത്? ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ കൂടി ബോധിപ്പിക്കാനാണ് ഇതൊക്കെ നമുക്ക് തന്നിട്ടുള്ളത് ഭഗവാൻ. പക്ഷെ നമ്മൾ അതൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഈ ജീവിതത്തിൽ നമുക്കൊന്നും അറിയില്ല എന്ന് നമ്മൾ അന്ധതയില്, അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ സ്വയം ഇരുട്ടാക്കാണ്. നമ്മൾ ആ ഒരു അജ്ഞാനത്തിൽ നമ്മൾ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഇടയ്ക്ക് കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ പുറകെ ഓടാണ്. നമ്മൾ ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. എനിക്ക് മൃത്യു ഉറപ്പാണ്. കാരണം ആ രാവും പകലാകുന്ന ആ എലികള് ആ മരം ഇങ്ങനെ കാർന്ന് തിന്നുമ്പോ എന്താണ്, അത് ഒടിഞ്ഞു വീഴും. ഒടിഞ്ഞു വീണ എന്താണ്, കഴിഞ്ഞു, നമ്മുടെ ആയുസ് തീർന്നു. അപ്പൊ നമ്മൾ എന്താണ്, ആ കുളത്തിൽ, അത് മൃത്യു എന്ന ആ കുളത്തിലേക്ക് വീഴാണ് നമ്മൾ. അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോകുന്നു. നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല. അതാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കർമ്മഫലങ്ങൾ എന്തായാലും നമ്മളെ അത് ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കും. അത് ആന എന്ന് പറയുന്നത് അത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ കർമ്മഫലങ്ങൾ എന്താണ്, നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പൊ അതിനു മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടേ? ആ ഭഗവാൻ കൈ കാണിച്ചു തരുന്ന ആ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവന്റെ അടുത്തേക്ക് എത്തണം. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ ആരും അതിന് ശ്രമിക്കുന്നില്ല. ഇതാണ് ഈ ഒരു മൃത്യു സംസാര സാഗരം. അതിൽ എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ജീവിക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു ചിത്രം കൂടിയാണിത്. മയ്യേവ മന ആദത്സ്വ മയി ബുദ്ധിം നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. ഇവിടെ എന്താ പറയുന്നത്? എങ്ങനെയാണ് ഭക്തിയിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയാന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അതായത് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായി നേരിട്ടൊരു ബന്ധമുള്ളത് കൊണ്ട് എന്താണ്, ആരംഭത്തിൽ തന്നെ അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. നമ്മൾ പറഞ്ഞു, കാരണം നമുക്കൊരു വ്യക്തി രൂപം, ഭഗവാനൊരു വ്യക്തി എന്താ പറയാ, വ്യക്തിഗത രൂപം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ്, നമുക്കൊരു ആ ബന്ധം വരണം. നമ്മള് സംബന്ധാന്ന് ആ ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു ബന്ധം വരാണ്. നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട്. കാരണം നമ്മൾ കാലത്ത് എഴുന്നേറ്റ് എന്താ പറയാ, ഹരിനാമം ജപം ചെയ്യുന്നു, നമ്മൾ ഭഗവാന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു, ഭഗവാന് സമർപ്പിക്കുന്നു, അത് പ്രസാദമായി സ്വീകരിക്കുകയാണ് നമ്മൾ, ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയാണ് നമുക്ക്. അപ്പൊ ഓരോ കാര്യങ്ങളും ഭഗവാന്റെ എന്താ പറയാ, പുസ്തകങ്ങൾ വായിക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവണം ചെയ്യുന്നു, അത് കേൾക്കാണ് നമ്മൾ. ഓരോ മണിക്കൂർ നമ്മൾ കൊടുത്തപ്പോ എന്താണ്, ഭഗവാന്റെ സേവനം ചെയ്യാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തിയും കിട്ടും. ഭഗവാൻ എന്താണ്, നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടായിരിക്കും. നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധമുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എന്താണ്, എപ്പോഴും ഭഗവാനെ നമുക്ക് ഓർക്കാൻ കഴിയും. ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ എളുപ്പമാണ്. നമുക്ക് എന്തോ തന്നെ പ്രാക്ടീസ്, നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമുക്കൊരു ശീലമായി തീരുക, അല്ലെ? നമ്മൾ നിരന്തരം അഭ്യസിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് അതൊരു നമുക്ക് ശീലമായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും തോന്നുമ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ശീലമായി തീരില്ല. പക്ഷെ നമ്മൾ നിരന്തരമായിട്ട് ദിവസേന നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താവും, അത് നമുക്കൊരു ശീലമായിട്ട് പോകും. ഇപ്പൊ നമ്മൾ എന്നും ഇരുന്ന് നമ്മൾ ഒരു 2 മാല ജപിക്കുകയാണെങ്കിൽ അത് നിരന്തരമായിട്ടും ചെയ്യുമ്പോൾ നമുക്കത് ഒരു ശീലമായി തീർന്നു. അപ്പൊ നമുക്കത് ചെയ്തില്ലെങ്കിൽ എന്തോ ഒരു നമുക്ക് ചിന്തിക്കും നമ്മള്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കുകയാണ് നമ്മള്. അപ്പൊ കാരണം നമുക്കറിയാം ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ നമുക്ക് എന്താ പറയാ, നമ്മുടെ കൂടെ പ്രതികരിക്കുകയാണ്. ഭഗവാൻ പ്രതികരിക്കും. ആ ഭഗവാന് നമുക്ക് കൊടുക്കുന്ന ആ ഭോഗം അത് അവൻ പ്രസാദമാക്കി തരുമ്പോൾ നമുക്ക് അവന്റെ കാരുണ്യം ലഭിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും എല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ്. അപ്പൊ ഇങ്ങനെ ക്രമേണ നമ്മുടെ ജീവിതത്തിലും എന്താ പറയാ, മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പൊ ആ ഒരു ബന്ധം ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. തീർച്ചയായിട്ടും അങ്ങനെയല്ലേ. നമ്മളിപ്പോ എന്താ, നമ്മൾ കാലത്ത് തൊട്ടിപ്പോ നമ്മൾ ആരെയാണോ കൂടുതൽ ഓർക്കുന്നത്, ആരുടെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, അപ്പൊ എന്താ പറയാ, നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് കൂടുതൽ സ്ട്രോങ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ 24 മണിക്കൂറിൽ നമ്മൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 4-8 മണിക്കൂറെങ്കിലും ഭഗവാന് വേണ്ടി കൊടുക്കുമ്പോൾ അത് ക്രമേണ എന്തായാലും അത് കൂട്ടി കൂട്ടി വരാം നമുക്ക്. അപ്പൊ അങ്ങനെ അത്രയും നേരം നമ്മുടെ മനസ്സിൽ ആരാണ്, ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, എന്നിൽ തന്നെ നീ വാഴും, സംശയമില്ല എന്ന് ഭഗവാൻ പറയണം. അത് നമ്മൾ ഭഗവാന്റെ പ്രസാദമായിക്കോട്ടെ, എന്താ പറയാ, നമ്മൾ അവന് വേണ്ടിയിട്ട് ജപിക്കുന്ന മാലയായിക്കോട്ടെ, അവന്റെ കാര്യങ്ങൾ കേൾക്കാനായിക്കോട്ടെ, അവന്റെ പുസ്തകം, അതായത് ഭഗവത്ഗീത ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷനുള്ള വഴി.
ഭഗവാന്റെ തീരുമാനത്തിനും ഭഗവാനും തമ്മിൽ, തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പൊ ഭക്തൻ കൃഷ്ണനുമായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം ആസ്വദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. അതായത് അഭിന്നത്വം നാമനാമിനെ, നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസവിഗ്രഹ, അത് പറയും. അങ്ങനെയാണ് പറയുന്നത്. പൂർണ്ണ ശുദ്ധോ നിത്യമുക്തോ ആ അഭിന്നത്വം നാമനാമിനെ, അതായത് ഭഗവാന്റെ നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. ഇപ്പൊ നമ്മൾ കൃഷ്ണ എന്ന് വിളിക്കുമ്പോ കൃഷ്ണൻ വേറെയല്ല, ആ കൃഷ്ണൻ സ്വയം വരികയാണ്. നമ്മൾ അതാ നാവിന്മേലും നൃത്തമാടുകയാണ്. നമ്മളിപ്പോ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ ഭഗവാനായിട്ട് നേരിട്ടുള്ള ഒരു കണക്ഷൻ വരികയാണ്. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു, നമ്മളൊരു അതിഥിയെ വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആ അതിഥി വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ വിളിച്ചു വരികയാണ്, അതുകൊണ്ട് അതിഥി വന്നു. വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ അവരെ മൈൻഡ് ചെയ്യാതെ അവരെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ തോന്നും? അല്ലെ? അതേ ഒരു രീതിയാണ് നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാനിരിക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? അപ്പൊ ഭഗവാൻ അവിടെ വരികയാണ്. അപ്പൊ നമ്മൾ ആ ഭഗവാനെ അവഗണിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നാമം ജപിക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധയോടെ ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്? നമുക്ക് ആ ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ വരും. അത് അനുഭവിച്ചറിയാൻ പറ്റും നമുക്ക്. അതാണ് നമ്മൾ 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, അത് രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുമ്പോൾ അത് ധർമ്മമാണ്. അതെന്താ പറയാ, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. കാരണം ആത്മസാക്ഷാത്കാരം കിട്ടാണ് ഓരോരുത്തർക്കും. നമ്മൾ ആ നാമം ജപിക്കുന്നതിലൂടെ നമുക്ക് സ്വയം എന്താ മനസ്സിലാക്കാൻ പറ്റും. അത് സ്വയം അനുഭവിച്ചറിയാൻ പറ്റും നമുക്ക്. അതെങ്ങനെയാണ് ഭഗവാൻ നമുക്ക് ആ നാമത്തിലൂടെ നമ്മളെ കണക്ട് ചെയ്യണത് എന്ന്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ വേറെയല്ല, നാമം വേറെയല്ല. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് നമ്മൾ ഹരേ എന്ന് വിളിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ആ രാധാറാണി, അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ ഹരേ, അവരെ വിളിക്കുകയാണ് നമ്മള്. ഹരേ എന്ന് വിളിച്ചിട്ട് എന്താ വിളിക്കുന്നത്? നമ്മള് ആ കൃഷ്ണന്റെ സേവനത്തിൽ നമ്മളെ ഏർപ്പെടുത്തണം എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഹരേ ഹരേ എന്ന് വിളിക്കുന്നത്, അന്തരംഗ ശക്തി. അപ്പോ ആ ശക്തി, ഭഗവാന്റെ ആ അന്തരംഗ ശക്തിയും ഭഗവാനും സ്വയം വന്ന് നമ്മുടെ ആ നാവിന്മേൽ നൃത്തമാടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത്രയും ശ്രദ്ധയോടെ ആ നാമജപം ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാം. അത് മറ്റുള്ള ഒരാൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ എനിക്ക് വിശപ്പ് മാറിയോ ഇല്ലേ എന്ന്. അത് അടുത്ത ആൾ പറയാൻ പറ്റില്ല, അല്ലെ? ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, ആ മതി, എനിക്ക് മതിയായി, എനിക്ക് വിശപ്പ് മാറിയെന്ന്. പക്ഷെ അടുത്തുള്ള ആൾക്ക് പറയാൻ പറ്റുമോ നിനക്ക് വിശപ്പ് മാറിയിട്ട് ഇനി കഴിക്കേണ്ട, അല്ലെങ്കിൽ നിനക്ക് മാറിയിട്ടില്ല ഇനിയും കഴിച്ചോ? അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സ്വയം അനുഭവിച്ചറിയുന്നതാണ് ആ വിശപ്പ്. അതേപോലെ തന്നെ അപ്പോ നമുക്ക് എങ്ങനെയാണ് വയറ് നിറയുമ്പോൾ നമ്മൾ പറയും മതി, എനിക്ക് വിശപ്പ് മാറിയെന്ന്. അതേപോലെ തന്നെ ഓരോ ഭക്തനും അവനവന്റേതായ രീതിയിൽ ഭഗവാനെ നമുക്ക് അനുഭവിച്ചറിയാം. എങ്ങനെ? ഈ ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാം. അതുകൊണ്ടാണ് ഈ കലികാലത്തിലെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള യജ്ഞാനാം ജപയജ്ഞോസ്മി, ഞാൻ ഈ കലിയുഗത്തിൽ എന്താണ്? ഭഗവാൻ ജപയജ്ഞമാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും നമ്മൾ മഹാത്മ്യം കൊടുക്കുന്നത്. അത ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിലും ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നിനക്ക് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഇവിടെ ഭഗവാൻ 2 കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ് അർജുനനോട്. അതായത് 2 കാര്യം. അതായത് ധനഞ്ജയ എന്ന് പറഞ്ഞ ധനത്തെ ജയിച്ചവനാണ്. അപ്പൊ അവൻ അർജുനന്റെ പേരാണ്. അപ്പൊ പറയാണ് നിനക്ക് ഒന്നാമത് എന്താണ് ചിലവർക്ക് എന്താ, അത് സ്വാഭാവികമായിട്ടും സ്വമേധയാ അവർക്ക് ഉണ്ടാവും. ഭഗവാനോടുള്ള ആ ഒരു വിശ്വാസവും ഭഗവാനോട് എന്താ പറയാ, ആ മനസ്സുറപ്പിച്ചു നിർത്താൻ അവർക്ക് കഴിവുണ്ടായിരിക്കും. പക്ഷെ നിനക്ക് എന്നിൽ ഇനി മനസ്സുറപ്പിച്ചു നിർത്താൻ കഴിയില്ല എങ്കിലും പേടിക്കേണ്ട. എന്ന ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താൻ. അതായത് എങ്ങനെ നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി പ്രാക്ടീസ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ദിവസേന നിത്യം പരിശീലിക്കേണ്ട ചില യമനിയമങ്ങൾ നമ്മൾ പഠിച്ചു. അതേപോലെ നിത്യവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ നമ്മളിപ്പോ എന്താ പറയാ, കാലത്ത് എഴുന്നേൽക്കണു, നമ്മൾ ഇത്ര റൗണ്ട് ജപം ചെയ്യുന്നു, പിന്നെ ഭഗവാനെ ഞങ്ങൾ എന്താ പറയാ, എന്ത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് ഭഗവാനെ നിവേദിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ഇരുന്ന് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, 1 മണിക്കൂർ ഇരുന്ന് നമ്മൾ ഭഗവാന്റെ പുസ്തകം എടുത്ത് പഠിക്കുന്നു, പിന്നെ കുറച്ച് നാമം ജപിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നിബന്ധനകൾ, ഭഗവാന്റെ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ, എങ്ങനെയാണ് ഭക്തിയോഗം ചെയ്യേണ്ടതെന്ന നിബന്ധനകൾ ഉണ്ടാവും. ആ നിബന്ധനകളൊക്കെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ, എന്ത് ശീലമാക്കണമെങ്കിൽ അത് നിത്യവും നമ്മൾ അഭ്യസിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ മാത്രമേ നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് അർജുനൻ പറയുമ്പോൾ പറയും അഭ്യാസ യോഗയുക്തേന. അതായത് നമ്മൾ എന്താ സ്ഥിരമായിട്ട് ഒരു അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പറ്റും നമുക്ക്. ആ ഒരു യോഗം എന്ന് പറയുമ്പോൾ നിരന്തരം പ്രയത്നം ഉണ്ടായിരിക്കണം അവിടെ. അങ്ങനെയാണ് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കണക്ഷൻ ആണ്. ആ നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്? ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ വരെയാണ്. അപ്പൊ അത് നമുക്ക് എന്താണ് വേണ്ടത്? ഇപ്പൊ ഈ ഭക്തിയോഗത്തിന്റെ
നിബന്ധനകള് എങ്ങനെ നമുക്ക് മനസ്സിലാവുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ നമുക്ക് ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ ഭക്തിയോഗത്തിന്റെ ഇപ്പൊ ഇവിടെ പറഞ്ഞു നിനക്ക് എന്നിലെ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിലും ഭക്തിയോഗത്തിന്റെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ അനുസരിച്ച് അത് അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അതെങ്ങനെ കഴിയാം? നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന്? അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ആര് വേണം? ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ട്. ആധ്യാത്മിക ഗുരു ലഭിക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുമ്പോൾ എന്താണ്? നമ്മൾ അവരെ സമീപിക്കണം. നമുക്കറിയാം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സമീപിക്കണം. വിനയത്തോടെ അവരെ നമ്മൾ സേവ ചെയ്തുകൊണ്ട് നമ്മൾ അവരിൽ നിന്ന് ചോദിച്ചറിയണം. നമുക്ക് എങ്ങനെയാണ് എന്താണെന്നെല്ലാം നമ്മുടെ സംശയങ്ങളെല്ലാം തീർത്ത് നമ്മൾ ചോദിച്ചറിയണം. അങ്ങനെയുള്ളപ്പോൾ അവരെന്താണ്? അവർ ജ്ഞാനത്തെ അറിയുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ അങ്ങനെയാണ് ആധ്യാത്മിക ഗുരുവിന്റെ ആശ്രയത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ ഭക്തിയോഗത്തിന്റെ വേണ്ടുന്ന നിബന്ധനകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കാൻ പഠിക്കുകയാണ്. അങ്ങനെ പഠിക്കുമ്പോഴും ഭഗവാനിലേക്ക് എത്താൻ പറ്റുമെന്ന് ഭഗവാൻ പറയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയണേ. ഒന്നാമത് എന്താണ്? അതായത് ഭഗവാൻ പറയണേ, ഒന്ന് നിനക്ക് മനസ്സുറപ്പിച്ച് എന്നിലെ നിർത്താൻ. അത് കഴിയില്ല എങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിക്കാൻ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അഭ്യാസേപ്യ മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നീ പരിപൂർണതയിൽ എത്തും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു? ആദ്യം പറഞ്ഞു മനസ്സുറപ്പിക്കാൻ പറഞ്ഞു. എന്നിലെ നീ മനസ്സ് ഉറപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ മനസ്സുറപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ എന്ത് പറഞ്ഞു? ഭഗവാൻ രണ്ടാമത് എന്ത് പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. ഇനിയിപ്പൊ നിനക്ക് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. അതായത് വീണ്ടും ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ. ഭഗവാൻ എന്താ പറഞ്ഞ? എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അങ്ങനെ എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കുമ്പോഴും എന്താണ്? നീ പരിപൂർണതയിലേക്ക് എത്തുമെന്ന് ഭഗവാൻ വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ആൽഫ്രഡ് എന്താ പറയാ ഫോർഡ് എന്നുള്ള അദ്ദേഹമാണ് ഈ ചിത്രത്തിൽ ഇവരെ കാണുന്നത്. അപ്പൊ അവരെന്താ പറയാ ഈ ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് അവരിപ്പോ എന്താ പറയാ അവർ വളരെയധികം ഒരു റിച്ചായ ആളാണ്, ഫേമസും ആയിട്ടുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് കൃഷ്ണനെ സേവ ചെയ്യുന്നത്? അദ്ദേഹം ഒരുപാട് ഇപ്പൊ നമ്മൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. ഇത് ടെമ്പിൾ ഓഫ് TOVP എന്ന് പറയും. അത് ടെമ്പിൾ ഓഫ് വേദിക് പ്ലാനറ്റേറിയം. ഇത് എവിടെയാണ്? മായാപൂർ. അതായത് എന്താ കൃഷ്ണാവബോധത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയും, തലസ്ഥാനം. അതിന്റെ ഹെഡ് ക്വാർട്ടർ ആണ്. അത് മായാപൂരിലാണ്. അപ്പൊ ആ മായാപൂരിൽ ഈ അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. അതിനി പൂർണ്ണമായിട്ടില്ല, ഏതാനും ആവാറായി. അപ്പൊ ഈ അമ്പലത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ധനസഹായം ചെയ്ത വ്യക്തിയാണ് ഈ ചിത്രത്തിൽ കാണുന്ന ആള്. അപ്പൊ ഭഗവാൻ പറഞ്ഞത് നിനക്കിപ്പോ ഭക്തി സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഇതിപ്പോ ഭക്തിയുടെ കാര്യമാണല്ലോ. ഇത് ഭഗവാന് കൃഷ്ണന് വേണ്ടിയിട്ടുള്ള കർമ്മമാണ്. അപ്പൊ അങ്ങനെ കൃഷ്ണന് വേണ്ടിയിട്ടുള്ള ആ കർമ്മത്തില് നീ എന്താ പറയാ നീ പ്രവർത്തിക്കുമ്പോ എന്താണ്? അപ്പൊ ഭഗവാൻ ഇൻഡയറക്ട്ലി നമ്മൾ ആരെയാ സേവനം ചെയ്യുന്നത്? ഭഗവാനെ തന്നെ. കാരണം അവർക്ക് അത് പറ്റാതെ വരുമ്പോ അവര് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ സഹായിക്കുമ്പോ എന്താണ് അത്? ഭഗവാന്റെ സേവനമായിട്ട് മാറാണ്. അപ്പൊ അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞ പരിപൂർണതയിലേക്ക് നീ എത്തും എനിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ. അതായത് ഫസ്റ്റ് പറഞ്ഞു മനസ്സുറപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തിയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു. അതും കഴിയില്ലെങ്കിൽ എനിക്ക് വേണ്ടി നീ അത് പ്രവർത്തിക്കാൻ പറഞ്ഞു. ഏതെങ്കിലും രീതിയിൽ ഭഗവാൻ പറയണ പ്രവർത്തിക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോഴും ഭഗവാന്റെ പറയണ പരിപൂർണതയിലേക്ക് നീ എത്തുമെന്ന് പറഞ്ഞു. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനം നമുക്ക് മനസ്സുറപ്പിക്കാൻ പറ്റുന്നില്ല, ഭഗവാനിലെ ആ നിബന്ധനകളും അനുസരിക്കാൻ പറ്റുന്നില്ല, ഓക്കെ വേണ്ട. പക്ഷെ ഭഗവാൻ പറയാണ് എന്താ പറയാ നമുക്ക് ഭഗവാൻ ഒരുപാട് സമ്പത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് കഴിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ സേവനമാണ്. ഇപ്പോ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ആ സേവനത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അമ്പലം പണിയുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയുക വൈദിക ഗ്രന്ഥങ്ങളായ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങളെയൊക്കെ പ്രസിദ്ധീകരിക്കാനായിട്ട് കുറെ നമുക്ക് എന്താ പറയുക പണത്തിന്റെ ആവശ്യം വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഭഗവാന്റെ ഏത് കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കണം? അവിടെ
അവിടെ അതൊക്കെ ഭഗവാന്റെ ഒരു സേവനമായിട്ടാണ് പോകുന്നത്. അപ്പൊ അതൊക്കെ ഭഗവാൻ പറയണേ ഇതൊക്കെ ഒരു സേവനമാകുമ്പോൾ അത് ഇൻഡയറക്ട്ലി, അതായത് നമ്മൾ ഭഗവാനെ ആ പരിപൂർണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ അല്ലെങ്കിൽ എന്താണ്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ വൈദിക ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് നമ്മൾ ധനസഹായം ചെയ്യുമ്പോഴും അതും ഭഗവാന്റെ ഒരു സേവനത്തിന് നമ്മൾ എന്താ പറയാ ഒരു പരിശ്രമിക്കുന്ന പോലെ തന്നെ ആവും. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതും ഉണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തി എടുക്കേണ്ടതാണ്. ഇപ്പൊ നമുക്ക് പറയാണ്, എനിക്ക് ഒട്ടും സമയമില്ല, എനിക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ഇതേപോലെ ചിട്ടയിലും എനിക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷെ എങ്കിലും നമ്മൾ ആ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും, പല സംഘടനകളുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഇതിൽ നമ്മളിപ്പോ എന്താ പറയാ, അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും സഹായിക്കുക. അതായത് പുസ്തകം പ്രസിദ്ധീകരിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്പലം പണിയാനായിക്കോട്ടെ, അമ്പലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസ് പണിയാനായിക്കോട്ടെ, എന്തിനു നമ്മൾ സഹായിക്കുമ്പോൾ, ഭഗവാന്റെ കാര്യത്തിന് നമ്മൾ സഹായിക്കുമ്പോൾ എന്തായി, അതിലും പരിപൂർണത ഉണ്ട് എന്ന് ഭഗവാൻ പറയാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. അതായത് നമുക്കിപ്പോ പറഞ്ഞില്ലേ, പൂർണ്ണമായും നമ്മുടെ സമയം നമ്മൾ ഭഗവാന് കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് കർമ്മങ്ങളിട്ട് ഉപേക്ഷിക്കാനും പറ്റുന്നില്ല, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ്, നമുക്ക് കിട്ടുന്ന ആ കർമ്മഫലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ എന്താ പറയാ ആ ഒരു അങ്ങനെയുള്ള കർമ്മഫലത്തിൽ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത അയാൾ എന്താ ചെയ്യേണ്ടത്, ഒരു ചെറിയ ശതമാനമെങ്കിലും നമ്മൾ ഭഗവാനായിട്ട് കൊടുക്കാണ്. നമ്മൾ ഭഗവാനായിട്ട് കൊടുക്കുമ്പോൾ എന്താണ്, അതും ഒരു സേവനമായിട്ട് പോവുകയാണ്. ഭഗവാന്റെ കാര്യത്തിൽ സേവനമാകുമ്പോൾ അത് ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാറുകയാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ എന്താ പറയാ നമ്മുടെ സ്വമനസ്സാലയുള്ള ഈ സേവനം ഈശ്വര പ്രേമത്തിന്റെ എന്താ പറയാ സമുന്നതിയിൽ എത്താനും പരിപൂർണതയിൽ എത്താനും സഹായിക്കുകയാണ്. അത് നമ്മളിപ്പോ ഒരാൾ നമ്മളെ നിർബന്ധിച്ചുകൊണ്ടായിരിക്കാൻ പാടില്ല എന്ന് മാത്രം. നമ്മൾ സ്വമനസ്സാലെ നമ്മൾ ഭഗവാനെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭഗവാന് വേണ്ടി സമയം വേറെ രീതിയിൽ കൊടുക്കാൻ കഴിയുന്നില്ല, പക്ഷെ എങ്കിലും എനിക്ക് ഭഗവാനെ ഒരുപാട് സേവ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ഇൻഡയറക്ട്ലി കൊടുക്കുമ്പോഴും അത് ഭഗവാനെ തന്നെയാണ് അത് ചെല്ലുന്നത്. അപ്പൊ ഭഗവാനെ അത് പറയുന്നത് അതിലൂടെയും പരിപൂർണതയിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പല വഴികളാണ് ഇത് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആദ്യം മനസ്സുറപ്പിക്കാൻ കഴിയില്ല, ഭഗവാന്റെ ഭക്തിയുതമായ എന്താ പറയാ ആ സേവകൾ അനുഷ്ഠിക്കാൻ കഴിയാതെ വരുമ്പോൾ, അങ്ങനെയൊക്കെ ഓരോ രീതിയിലും നമുക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നതാണ് ഈ രീതിയിലും ചെയ്യാൻ പറ്റും, പരിപൂർണതയിലേക്ക് ഇങ്ങനെയും എത്താൻ പറ്റും എന്ന് ഭഗവാൻ പറയാണ്. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയില്ലെങ്കിലും സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി ഇരിക്കുവാൻ ശ്രമിക്കുക. അതായത് ഭഗവാൻ പറയണ, നിനക്കൊന്നും തന്നെ കഴിയുന്നില്ല എങ്കിൽ ഭഗവാൻ ഒരുപാട് വഴികൾ പറഞ്ഞു തരാണ്. അപ്പൊ ഇനിയിപ്പോ അതും പറ്റുന്നില്ല നിന്നെ കൊണ്ടെന്ന് പറഞ്ഞ കർമ്മഫലങ്ങളെയും എന്ത് ചെയ്യുന്നു എല്ലാ സർവകർമ്മത്തിന്റെയും ഫലങ്ങളെല്ലാം ത്യജിച്ച് ആത്മസ്ഥനായി ഇരിക്കാൻ ശ്രമിക്കാൻ പറയാണ് ഭഗവാനോട്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് ത്യാഗാചാന്തി നിരന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത്. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇവിടെ ചിത്രത്തിൽ നമുക്ക് മൂന്ന് ചിത്രങ്ങളുണ്ട് ഇതില്. അപ്പൊ ഇത് ആദ്യത്തെ ചിത്രം എന്താ പറയുന്നത്, ജ്ഞാനാർജന. അത് ഭഗവാൻ പറയുന്നത് ജ്ഞാനത്തിൽ എന്താ പറയാ, ജ്ഞാനാർജന എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ആ നോളജ് ആർജിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശ്രവിക്കുകയാണ്, ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ പറയാ കീർത്തനം ചെയ്യുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ശ്രവണം ചെയ്യുന്നു, ഇതൊക്കെ ജ്ഞാനാർജനാണ്. അതേപോലെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഭഗവാന്റെ ഭഗവത്ഗീത, ഭാഗവതം എന്നുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ എന്താ നമ്മൾ ചെയ്യുന്നത്, ജ്ഞാനാർജന ചെയ്യാണ്. അത് സ്വാധ്യായം എന്ന് പറയും. അതായത് നമ്മൾ അത് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാണ്, ജ്ഞാനത്തിലൂടെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ പറയാണ് ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠം എന്താണ്, ധ്യാനമാണ്. ഭഗവാനെ കുറിച്ച് ധ്യാനിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സ് എന്താ പറയാ സ്ഥിരചിത്തയോടുകൂടി നമ്മൾ മനസ്സിലെ ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുന്നത് ആ ജ്ഞാനം അർജിക്കുന്നേക്കാളും ശ്രേഷ്ഠമെന്ന് പറയുന്നു. പക്ഷെ വീണ്ടും ഭഗവാൻ പറയണേ, ആ ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠം എന്താണ്, കർമ്മഫലങ്ങളെ ത്യജിക്കുന്നത്.
ഈ ചിത്രത്തിൽ നമുക്ക് വീണ്ടും എന്താ കാണുന്നത്? ഇവിടെ ഒരു സ്ത്രീ കാണാം. എന്താ പറയാ, ആ സ്ത്രീ ഒരു പഴങ്ങൾ വിൽക്കുന്ന സ്ത്രീയാണ്. പക്ഷെ ആ സ്ത്രീ ഭഗവാൻ ഒരു പിടി ഇത്രേ എന്താ പറയാ കുഞ്ഞു കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന് ഒരു ഇത്തിരി ഇത് എന്താ ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താ പറയാ ആ പഴങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി എന്താ ഭക്ഷ്യ ധാന്യങ്ങൾ ഇങ്ങനെ കൊടുക്കാണ്. പണ്ട് ബാർട്ടർ സിസ്റ്റം ആണല്ലോ. എന്താ പറയാ ഒരു നമ്മളിപ്പോ എന്താ അന്ന് പൈസയുടെ ത്രൂ അല്ലല്ലോ നമ്മൾ നടന്നിരുന്നത് പണ്ട് കാലത്തൊക്കെ. അപ്പൊ എന്തെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കും വിൽക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ അവരെന്ത് ചെയ്യും, അവരുടെ സാധനങ്ങൾ എന്താ ഉള്ളത്, ആ പഴങ്ങൾ ഇങ്ങോട്ട് തരും. അപ്പൊ അങ്ങനെയാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ കൃഷ്ണ ഭഗവാൻ എന്താ ചെയ്യുന്നത്, കുഞ്ഞായിരിക്കുമ്പോ കയ്യിൽ ഒരു ഇത്തിരി പിടി പിടിച്ചിട്ട് അച്ഛൻ ചെയ്യുന്നത് കണ്ടു. അതേപോലെ പോയിട്ട് തന്റെ കയ്യിൽ ആ പഴത്തിന് വേണ്ടിയിട്ട് കുറച്ച് ധാന്യങ്ങൾ എടുത്ത് കൊണ്ടേ കൊടുക്കാണ് ആ സ്ത്രീക്ക്. ആ സ്ത്രീ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഭഗവാനിൽ നിന്ന്. ഒന്നും പ്രതീക്ഷിക്കാതെ ആ മൊത്തം പഴങ്ങളെല്ലാം എടുത്ത് ഭഗവാന് കൊടുക്കാണ്, സ്നേഹം കൊണ്ട് കൊടുക്കാണ്. അപ്പൊ എന്താ അവിടെ സംഭവിക്കണേ, ആ സ്നേഹം അവിടെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ആ സ്ത്രീ. അപ്പൊ അത്രയും പഴങ്ങൾ സ്നേഹത്തിൽ ഭഗവാന് കൊടുക്കുമ്പോ തിരിച്ച് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് പറയുന്നത് കർമ്മഫല ത്യാഗം. അപ്പോ നമ്മൾ ജ്ഞാനം ഉത്തമമാണ്, പക്ഷെ അതിലും ഉത്തമം എന്താണ്, ത്യാഗമാണ്, ധ്യാനമാണ്. അതിലും ഉത്തമം എന്താണ്, കർമ്മഫലം ത്യാഗം. അതാണ് ഭഗവാൻ ഈ 3 കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ജ്ഞാനത്തെക്കാൾ ധ്യാനം ഉത്തമം, ധ്യാനത്തെക്കാൾ കർമ്മഫല ത്യാഗം ഉത്തമം. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവ ച നിർമമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധേയോ മദ്ഭക്ത സമീ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈകൊണ്ടു ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവും ആയും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തി യുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. ഇപ്പൊ ഭഗവാൻ പറയണേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ ആരാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. അതായത് മാത്സര്യം കൂടാതെ, അത് അസൂയ, നമ്മൾ പറഞ്ഞ അസൂയ ഉണ്ടാവാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ എന്താ പറയാ അനർത്ഥങ്ങൾ. അത് നമ്മൾ 6 അനർത്ഥങ്ങളുണ്ട്, കാമക്രോധ ലോഭമോഹ മതം മാത്സര്യാണ്. അതാണ് പറയുന്നത്, മാത്സര്യം കൂടാതെ, അസൂയ കൂടാതെ സർവ്വ ജീവസത്വങ്ങൾക്കും സുഹൃത്തായി. നമുക്കറിയാതെ എല്ലാ ജീവസത്വങ്ങൾക്കും നമ്മൾ സുഹൃത്ത. കാരണം എന്താ വെച്ചാൽ എല്ലാവരിലും ആരുണ്ട്, ഒരു പണ്ഡിതൻ എങ്ങനെയാ എല്ലാവരെയും നോക്കുക, നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, സമദർശിയാണ്. കാരണം ഒരു ആനയാവട്ടെ, ഒരു മനുഷ്യനാവട്ടെ, ഒരു നായയാവട്ടെ, ഒരു ചാണ്ടാലനാവട്ടെ, എല്ലാരിലും സമദർശിയാണ് അവർ. കാരണം എന്താന്ന് വെച്ചാൽ അവർക്കറിയാം എല്ലാരിലും ആരുണ്ട്, പരമാത്മാവും ഉണ്ട്. ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാ ഹൃദയത്തിലും ഉണ്ട്. അതുകൊണ്ട് സർവ്വജീവങ്ങളിൽ എന്തായിരിക്കണം, നമ്മൾ സുഹൃത്തായി പെരുമാറുന്നു. പിന്നെ ഒന്നിലും അവകാശബോധം, അതായത് നമ്മൾ പറഞ്ഞു അവകാശബോധം എങ്ങനെ നമുക്ക് വരാം, ഇത് ഞാൻ ചെയ്തതാ, ഇത് എന്റെ, അതായത് അഹം മമേതി എന്ന് പറയും. ഇത് ഞാൻ ചെയ്തു, ഇത് എന്റെ എന്നുള്ള ആ അവകാശബോധമില്ലാതെ സർവം കൃഷ്ണ, എന്താ പറയാ, ഈ കാണുന്ന ഈശാവാസ്യം ഇതം സർവം, അതായത് കാണുന്ന പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ആണ് എന്ന ബോധത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ മിഥ്യ അഹങ്കാരം ഇല്ലാതെ, നമുക്ക് ആ മിഥ്യ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അതാണ് മിഥ്യാഹങ്കാരം. ഇതെന്റെ, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അതൊക്കെ മിഥ്യാഹങ്കാരമാണ്. കാരണം നമുക്ക് മനസ്സിലാക്കണം, നമ്മളല്ല ഈ ശരീരം. കാരണം ഞാൻ എന്ന് പറയുന്ന ഈ ശരീരം എപ്പോ വരെ ഉണ്ടാവും, അത് നമ്മുടെ ആത്മാവ് ഉള്ളവരെ. ജീവാത്മാവ് പുറത്തു പോയാൽ ഈ ശരീരത്തിന് ഒരു വാല്യൂ ഇല്ല. നമ്മുടെ ശരീരത്തിന് എന്ത് വാല്യൂ ഉള്ളത്, കാരണം അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. പറഞ്ഞ ഉള്ളിലുള്ള ആത്മാവിനാണ് വാല്യൂ. കാരണം ആത്മാവ് അവിനാശിയാണ്, അതീന്ദ്രിയനാണ്, അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ എപ്പോഴും ശരീരബോധ അവസ്ഥയിൽ ഉണ്ടായിരിക്കാൻ പാടില്ല, ഞാൻ ഈ ശരീരമാണ്, ഞാനാണ്. കാരണം ഇന്ന് നമ്മൾ സ്ത്രീ ആണെങ്കിൽ അടുത്ത ജന്മം നമ്മൾ പുരുഷനായി തീരാം, അടുത്ത ജന്മത്തിൽ നമ്മൾ ഒരു മൃഗമായി തീരാം. അപ്പൊ ശരീരത്തിന് പ്രാധാന്യമില്ല. കാരണം ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആത്മാവാണ്. അപ്പൊ ആത്മാവിനാണ് നമുക്ക് പ്രാധാന്യമുള്ളത്. അപ്പൊ മിഥ്യ അഹങ്കാരമില്ലാതെ സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട് ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ശീതോഷ്ണ സുഖ ദുഃഖത, അതായത് ആഗമ അപായിനോ നിത്യ, അതായത് കാലാവസ്ഥകൾ എങ്ങനെ മാറി മാറി വരുന്നുണ്ടോ, അപ്പൊ കാലാവസ്ഥകൾ എന്താ പലതും വരും. ചിലപ്പോ മഞ്ഞുകാലം, ചിലപ്പോ വേനൽക്കാലം, ചിലപ്പോ മഴക്കാലം. അപ്പൊ കാലാവസ്ഥകൾ എങ്ങനെ മാറിക്കൊണ്ട് വരുന്നോ അതേപോലെ തന്നെ സുഖ ദുഃഖങ്ങളും. ഇതിലെനിക്ക് സുഖമുണ്ട്, ഇവരെ ഇങ്ങനെ ചെയ്താൽ എനിക്ക് ദുഃഖമുണ്ട്, ഇങ്ങനെ ചെയ്യും. ആ സുഖ ദുഃഖങ്ങളിൽ നിന്ന് നമ്മൾ ഉയരണം. അതാണ് ഭഗവാൻ സുഖ ദുഃഖങ്ങളിൽ സമനില കൈകൊണ്ട് ക്ഷമാശാലിയുമായിട്ട്, ക്ഷമ ഉണ്ടായിരിക്കണം. പിന്നെ സദാ സംതൃപ്തി, അതായത് ക്ഷമ വേണം. എന്താന്ന് വെച്ചപ്പോ നമ്മൾ എന്ത് ഭക്തിയുത സേവനം തുടങ്ങുമ്പോഴും ഇമ്മീഡിയറ്റ്ലി നമുക്ക് അതിന്റെ എഫക്ട് കിട്ടില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്തു, ഇപ്പൊ തന്നെ നമുക്ക് അങ്ങനെ, ഇപ്പൊ ഞാൻ ഇന്ന് നാമം ജപിക്കായിരുന്നു, നാളെ തന്നെ എന്തെങ്കിലും മിറാക്കൽ ആവും, അങ്ങനെയല്ല. അതെന്താ, എല്ലാം മെല്ലെ മെല്ലെ പതിയെ സംഭവിക്കുന്ന ഒന്നാണ് ഭക്തിയുത സേവനം. അത് സ്ലോലിയാണ്, അത് നിരന്തര അഭ്യാസത്തിൽ മാത്രമേ നമുക്കത് കൈവരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ക്ഷമയുണ്ടായിരിക്കണം. നമുക്ക് ഏറ്റവും ആവശ്യം ഭക്തിയിൽ എന്താണ്, ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം.
കാരണം ആ ക്ഷമ ഇല്ലെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തരണം ചെയ്യാൻ കഴിയില്ല. നമുക്ക് അപ്പോ ആ പേടി വരും. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമ്മൾ ദൂരെയാവും. കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ തോന്നും ഭക്തി വേണ്ട എന്ന്. പക്ഷെ അതല്ല, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ്. പക്ഷെ ആ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ പാസ്സായി കഴിയുമ്പോൾ എന്താണ്, നമുക്ക് അതിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് ക്ഷമ ഏറ്റവും ആവശ്യമാണ് ഈ ഭക്തിയുടെ സേവനത്തിൽ. പിന്നെ സദാ സംതൃപ്തനായി, അതായത് ഈ സംതൃപ്തി എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ മനുഷ്യന് ഈ സംതൃപ്തി എവിടെയാ വരുന്നത്? ഒരിക്കലും കൈവരിക്കാൻ പറ്റാത്ത മനുഷ്യൻ സംതൃപ്തി. കാരണം ഇന്ന് ഇത് കിട്ടിയാൽ നാളെ ഇനിയും അതിലും വലുതാണ് നമ്മൾ ആഗ്രഹിക്കുക. അപ്പൊ അത് കിട്ടുമ്പോൾ അതിലും വലുത് നമ്മൾ ആഗ്രഹിക്കുക. അപ്പൊ ഈ ആഗ്രഹങ്ങൾക്ക് ഒരു അവസാനമില്ല. അപ്പൊ സംതൃപ്തി അടയില്ല നമ്മൾ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് സംതൃപ്തനായവൻ. ഭഗവാന്റെ ലക്ഷണം, ഭഗവാൻ ഈ പറയാണ് ലക്ഷണങ്ങളൊക്കെ. ഇങ്ങനെയുള്ള ആളാണ് എനിക്കിഷ്ടം, എനിക്ക് പ്രിയം എന്ന് ഭഗവാൻ പറയണം. എങ്ങനെയുള്ള ആള്? ഈ ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അതായത് ക്ഷമാശാലിയായിരിക്കണം, മത്സര്യം കൂടാതെ സർവ്വ ജീവസത്വങ്ങളിലും എന്താ പറയാ സുഹൃത്തായി ജീവിക്കണം, നിത്യ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല, ക്ഷമ ഉണ്ടായിരിക്കണം, സുഖ ദുഃഖങ്ങളിൽ സമഭാവം ഉണ്ടായിരിക്കണം, പിന്നെ സദാ സംതൃപ്തനായിരിക്കണം. എപ്പോഴും നമുക്ക് എന്താണോ, കാരണം ഭഗവാൻ നമ്മൾ പറഞ്ഞില്ലേ ഒരു കോട്ട ഉണ്ട്, ഓരോരുത്തർക്കും ഭഗവാൻ ഇന്നത് കൊടുത്തിട്ടുണ്ടാവും. അത് വിദ്യ ആയാലും ഗുണമായാലും അത് സൗന്ദര്യമായാലും അത് എന്താ പറയുക സമ്പത്തായാലും എന്തായാലും ഭഗവാൻ ഇത്രയെന്ന് ഓരോരുത്തർക്കും വിധിച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് ഓരോരുത്തർക്കും കിട്ടും. പക്ഷെ ഓരോരുത്തരുടെ കോട്ട അനുസരിച്ച് നമ്മൾ സംതൃപ്തിയായിരിക്കണം. ഇനിയിപ്പോ നമ്മൾ മറ്റുള്ളവരുടെ കണ്ടിട്ട് മോഹിക്കുകയോ എനിക്കത് കിട്ടിയില്ല എന്ന് പറയുന്ന അതൊക്കെയല്ല, അത് സംതൃപ്തനാവില്ല. അപ്പൊ ആ സംതൃപ്തി ഉണ്ടായിരിക്കണം നമുക്ക്. സംതൃപ്തനാവുകയും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച്. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് മനസ്സും ബുദ്ധിയും നമുക്ക് ഭഗവാനിൽ ഉറപ്പിക്കണം. ആ മനസ്സും ബുദ്ധിയും നമുക്ക് ഭഗവാനിൽ ഉറപ്പിക്കണമെങ്കിൽ ആദ്യത്തെ പടി എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. പിന്നെ ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ് ഭഗവാൻ പറയുന്നത്. യസ്മാന്നോ ദ്വിജത്തെ ലോകോ ലോകോ ന ദ്വിജത്തെ ചയഃ ഹർഷാമർഷ ഭയോദ്വേഗൈർ മുക്തായ സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥയായി തീരാത്തത്, സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠങ്ങളിലും സമചിത്തനായി ഇരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള ഭക്തന് എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. ഇപ്പൊ ഭഗവാൻ പറയണേ, വീണ്ടും പറയണേ, ആദ്യമേ പറഞ്ഞു പക്ഷെ വീണ്ടും കുറച്ചും കൂടി വിസ്തരിച്ച് പറയാണ് ഭഗവാൻ ആരാണ് എനിക്ക് വീണ്ടും ഇഷ്ടമെന്ന്. അതായത് ആരിലാണോ, അപ്പോ ഒരാളെ കൊണ്ട് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അതായത് ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുന്നത്, പിന്നെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, അങ്ങനെയുള്ള ഒരാളാണ്. ഇവിടെ ഒരു കഥ ഉണ്ട്, പക്ഷെ അത് സമയമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇതൊരു കഥയാണ്. അപ്പൊ അങ്ങനെയുള്ള അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണെങ്കിലും അവരും ഭഗവാൻ ഇഷ്ടമാണ്. പിന്നെ പറഞ്ഞു സുഖ ദുഃഖങ്ങളിലും ഭയ ഉത്കണ്ഠങ്ങളിലും സമചിത്തനായി ഇരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവനാണ് പറയുന്നു. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമീ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠാവ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ വീണ്ടും ഭഗവാൻ പറയാണ് എങ്ങനെയുള്ളവനാണ് എനിക്ക് ഇഷ്ടമെന്ന്. അതായത് സാധാരണ കർമ്മങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, അതായത് വിശുദ്ധനായിരിക്കും. വിശുദ്ധ എന്ന് പറഞ്ഞാൽ പ്യുവർ ആയിട്ടിരിക്കുന്നവൻ, നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവ ഇല്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനും ആയ ഭക്തൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അതായത് ഫലം, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അത് എന്തെങ്കിലും ഫലം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് അങ്ങനെ, അത് ഭഗവാന്റെ ഭക്തിയാവില്ല. കാരണം ഭഗവാന്റെ ഭക്തി എന്ന് പറയുമ്പോൾ അതിലൊന്നും ഫലം നമ്മൾ എന്താ പറയാ പ്രതീക്ഷിക്കാൻ പാടില്ല. ഇപ്പൊ ഇവിടെ നമുക്ക് ശ്രീല പ്രഭുപാദരെ കാണാം. ഈ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദർ, അവർ 69 വയസ്സിലാണ് അവര് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയത്. നമുക്കെല്ലാം കഥ അറിയാം, നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു 69 വയസ്സിൽ അവർ അത്രയും ബുദ്ധിമുട്ടിയിട്ട് എന്തിനാണ് അവർ അവിടെ പോയത്, എന്തിനാണ് ഈ ഇസ്കോൻ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി അതിനെ എന്തിനാണ് രൂപീകരിച്ചത്, എന്തിനാണ് അവർ ഇത്രയും പ്രവർത്തിക്കുന്നത്, എന്താ വേറെ ഒരു ലക്ഷ്യവുമില്ല. ഒരേ ഒരു ലക്ഷ്യം എന്താണ്, ആ ഭഗവാന്റെ, അതായത് കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കുക, പ്രചരിപ്പിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അത്രയും വയസ്സായിട്ട് പോലും അവര് ഭഗവത്ഗീത യഥാരൂപം എന്ന വ്യാഖ്യാനം എഴുതി. അതുപോരാത്തതിന് എന്താ പറയുക, ശ്രീമദ് ഭാഗവതം എന്ന 18,000 ശ്ലോകങ്ങളാണ്. അതിലൊക്കെ ഓരോ പദത്തിനും അർത്ഥസഹിതം എഴുതി, അതിന്റെ വിവർത്തനം എഴുതി. ഇതൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റും ഈ വയസ്സിൽ? നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോഴും അവർ ഒരു പ്രതീക്ഷയും ഇല്ല. ഭഗവാനിൽ നിന്ന് എന്താണ്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഇന്നിപ്പോ എന്താ പറയുക ഇസ്കോൻ എന്ന ഒരു സംസ്ഥ രൂപീകരിക്കപ്പെട്ടതും ഇന്ന് നമ്മളൊക്കെ ഇരുന്ന് എന്താ പറയാ ഭഗവത്ഗീത നിങ്ങളോട് പറയാനോ നിങ്ങളത് കേൾക്കാനോ ഒക്കെ അവസരം എങ്ങനെയാണ് ലഭിച്ചത് നമുക്ക്? ഈ ഒരു ഇസ്കോൻ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി കാരണമാണ്. കാരണം അവരെന്താ ചെയ്യുന്നത്, അവിടെ വേറൊരു ഉദ്ദേശമില്ല. ഇതൊരു ഭക്തന്മാരുടെ കൂട്ടായ്മയാണ്. ഇവർക്ക് എന്താണ് ഒരു ഉദ്ദേശം?
ജസ്റ്റ് എന്താണ് കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കുക, പ്രചരിപ്പിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ആ നോളജ് നമ്മൾ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അത് മറ്റുള്ളവരിലേക്കും നമ്മൾ എത്തിക്കണം. അതായത് ഇങ്ങനെ ഒരു ഭഗവത്ഗീത ക്ലാസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് നമ്മൾ അറിയിക്കണം ഇങ്ങനെ ഒരു ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും ജ്ഞാനം ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഇരുട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊരു വെളിച്ചം വേണം. ആ വെളിച്ചം ഏതാണ്? ഭഗവത്ഗീത എന്നുള്ള ആ വെളിച്ചം വേണം ഭഗവാന്റെ. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കാനും നല്ലതുപോലെ ചിന്തിക്കാനും നമുക്ക് ആ ജീവിതം തന്നെ മാറുന്നത് നമുക്ക് സ്വയം അനുഭവിച്ചറിയാം, കണ്ട് മനസ്സിലാവും നമുക്ക് എല്ലാം. അപ്പൊ ഈ ഇത്രയും വയസ്സിൽ എന്താ പറയാ, പ്രഭുപാദർ കഷ്ടപ്പെട്ടത് എന്തിനാണ്? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഒരു കർമ്മഫലത്തിലെ ഇച്ഛ വെച്ചിട്ടല്ല, ആ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രം കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു ഈ ഇസ്കോൺ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. എല്ലാവരിലേക്കും ഭഗവാന്റെ ആ നോളജ് എത്തിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശ്യം. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യ സമീ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയോ അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്ത പ്രിയനാണ്. അപ്പൊ ഇവിടെ വീണ്ടും ഇത് പ്രഹ്ലാദ മഹാരാജാവാണ് ഈ സ്റ്റോറിയിൽ നമുക്ക് കാണാം. അപ്പൊ സന്തോഷിക്കുക, ദ്വേഷിക്കുക, എന്തെങ്കിലും എന്താ പറയാ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കും, നമ്മൾ നേരത്തെ പറഞ്ഞു, ആഹ്ലാദിക്കുകയില്ല, ആനന്ദമില്ലെങ്കിൽ ദുഃഖിക്കുകയൊന്നുമില്ല. അതാണല്ലോ നമ്മൾ യോഗി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, ഒന്നിലും എന്താ പറയാ, ആഹ്ലാദിക്കുന്നില്ല, എന്നാൽ എനിക്ക് സുഖം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ദുഃഖിക്കുന്നുമില്ല, ആരെയും ദ്വേഷിക്കുന്നുമില്ല, എന്നാൽ ആഗ്രഹിക്കുകയും ചെയ്യാത്ത, ഒന്നിനെയും ആഗ്രഹിക്കാനും ചെയ്യാത്ത വരുന്നത്. കാരണം നമുക്കറിയാം എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസാരമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ശുഭങ്ങളെയോ അശുഭം അങ്ങനെയൊന്നുമില്ല, ശുഭാശുഭ പരിത്യാഗി. ശുഭമായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, നല്ലത് സംഭവിക്കുമ്പോഴും ആ ചീത്തയായിട്ട് സംഭവിക്കുമ്പോഴും നമ്മൾ എന്താ അശുഭമായിട്ട് അതിനെയൊക്കെ ത്യജിച്ചിട്ടുണ്ടാവുന്നതാണ്. അദ്ദേഹം ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത വ്യക്തിയായിരിക്കും. ഇപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവിനെ കാണാം. ഇപ്പൊ ഇവിടെ എന്താ പ്രഹ്ലാദ് മഹാരാജ് ചിത്രത്തിൽ കാണുന്ന നമ്മൾ ആ 5 വയസ്സായിട്ടുള്ള ആ കുഞ്ഞാണ് പ്രഹ്ലാദ് മഹാരാജാവ്. പക്ഷെ എങ്കിലും അച്ഛൻ ഒരു അസുരനായതുകൊണ്ട് ഹിരണ്യകശിപു എന്താണ്, അദ്ദേഹത്തെ സ്വന്തം കുഞ്ഞിനെ വധിക്കാനായിട്ട് പല ശ്രമങ്ങളും നോക്കി, എന്താ പറയാ, ഒരുപാട് ശ്രമിച്ചു നോക്കി ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞ് നമുക്കറിയാം, അത് അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ എന്താ പറയാ, നാരദ മഹർഷിയുടെ ആ ഭഗവാനെ കുറിച്ചുള്ള കഥകളെല്ലാം കേട്ട് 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 പുറത്തു വന്നപ്പോ തികഞ്ഞും ഒരു കൃഷ്ണഭക്തനായി തീർന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ശ്രവണത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്, പ്രാധാന്യമുണ്ട്. നമ്മൾ ആദ്യം കേൾക്കണം ഭഗവാന്റെ, കേട്ടിട്ടാണ് നമ്മുടെ ഉള്ളിൽ ആ ഭക്തി വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്. അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോഴേ കേട്ടിട്ട് പുറത്തു വന്നപ്പോ നല്ല ഒരു ഭക്തനായി. ജനിച്ചത് എവിടെയാണ്? അസുരകുലത്തിലാണ്. എങ്കിലും അപ്പൊ ഈ കാര്യം അച്ഛന് എന്താ പറയാ, തീർത്തും ഇഷ്ടമല്ലാതെ ആയിട്ട് അച്ഛൻ ആ കുഞ്ഞിനെ വധിക്കാൻ പല ശ്രമങ്ങളും നടത്തി നോക്കി. ആ ആനെ കൊണ്ട് ചോട്ടിപ്പിക്കാൻ നോക്കി, മലയുടെ മുകളിൽ നിന്ന് പുറത്താക്കാൻ നോക്കി, അങ്ങനെ പലതും ചെയ്തു. പക്ഷേ എന്ത് ചെയ്താലും ആ കുഞ്ഞിന്റെ ആ സമചിത്തം എന്ന് പറയില്ല നമ്മള്, ആ ഭാവം ഒട്ടും മാറുന്നില്ല. അതായത് സ്വന്തം അച്ഛൻ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ അച്ഛനെ ദ്വേഷിച്ചില്ല, അച്ഛനെ ഹേറ്റ് ചെയ്യാൻ നോക്കിയില്ല. അത് അച്ഛന് വീണ്ടും സഹതാപ തോന്നിയുള്ളൂ. കാരണം അച്ഛന് എന്താ പറയാ, ഭഗവാൻ എല്ലാമാണ് എന്നുള്ള കാര്യം അച്ഛൻ ഇനി മനസ്സിലായിട്ടില്ല എന്നുള്ള ഒരു വെറ്റ വിഷമം ഉണ്ടായിരുന്നല്ലോ ആ കുട്ടിക്ക്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഇങ്ങനെയുള്ള ഒരു ഭക്തനാണ് ഭഗവാൻ ഇഷ്ടപ്പെടുന്നത്. അതായത് സന്തോഷിക്കുന്നുമില്ല, ദ്വേഷിക്കുന്നുമില്ല, അത് ശുഭമായിക്കോട്ടെ അശുഭമായിക്കോട്ടെ അതിനെ ഒന്നും കണക്കാക്കുന്നില്ല, അതിനെല്ലാം ത്യജിക്കുകയാണ്. എന്താ പറയാ, അശുഭ പരിത്യാഗി, അതെല്ലാം ത്യജിച്ചവനായ ഒരു ഭക്തൻ ഭഗവാന്റെ അത്യന്ത പ്രിയങ്കരനാണെന്ന് ഭഗവാൻ പറയാണ്. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണാസുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീത ഉഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളെ ഒരേ വിധം കൈകൊണ്ട് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായ ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവനാണ്. വീണ്ടും അതന്നെ പറയുന്നത് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഒരുപാട് ലക്ഷണങ്ങൾ പറഞ്ഞു തരുന്നത് എങ്ങനെയുള്ളവനാണ് ഭഗവാൻ ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞു. വീണ്ടും ശത്രു മിത്രങ്ങളിലും സമഭാവന, അതായത് ശത്രു ആരോ മിത്ര ആരോ ഒന്നുമില്ല, എല്ലാം ഒന്നെ. പിന്നെ മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖ ദുഃഖങ്ങൾ, ആദരവ് അനാദരവ്, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളാണ്. ഇതൊക്കെ ദ്വന്ദ്വങ്ങളാണ്. ഒരേ വിധം കൈകൊണ്ട് അസത്ത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനായ മൗനിയായിരിക്കുന്ന ജ്ഞാനത്തിൽ ഉറച്ചവനും പിന്നെ സദാ സംതൃപ്തനുമായ ഒരു ഗാർഹിക ബോധം ഉപേക്ഷിച്ച വ്യക്തിയാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ.
അപ്പൊ ഏത് രീതിയിൽ നമുക്ക് പ്രകോപനം ഉണ്ടായാലും നമ്മൾ അതിനെ പ്രതികരിക്കരുത്. അതിനുള്ള ഒരു കഥയാണ് ഇപ്പൊ നമ്മൾ കാണാം, നമുക്കൊരു മനസ്സിലാക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് അംബരീഷ് മഹാരാജാവാണ്. ഈ വെളുത്ത ഡ്രസ് ഇട്ടിട്ട് നിൽക്കുന്നത് അംബരീഷ് മഹാരാജാവ് എന്ന് പറയും ഇദ്ദേഹം. അപ്പൊ ഈ അംബരീഷ് മഹാരാജാവ് ആരാണ്? ഒരു രാജാവായിട്ട് പോലും നമ്മൾ പറയില്ലേ നവവിധ ഭക്തി എന്ന് പറഞ്ഞു. അതായത് ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 രീതിയിലാണ് നമ്മൾ ഭഗവാനെ എന്താ പറയാ ഭക്തിയുത സേവനം ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ഇതാണ് ശ്രവണം. പക്ഷെ ഈ രാജാവാണെങ്കിൽ ഒരു രാജാവായിട്ട് പോലും 9 വിധ ഭക്തിയിലും എന്താ പറയുക നവവിധ ഭക്തിയിലും ഒരു ഉദാഹരണമാണ് ഈ രാജാവ്. അങ്ങനെയായിരുന്നു. അപ്പൊ എല്ലാ 9 രീതിയിലുള്ള ഭക്തിക്കും ഒരു ഉദാഹരണമായിരുന്നു ഈ രാജാവ്. രാജാവായിട്ട് പോലും ഒരു മാതൃകയായിരുന്നു. കാരണം നമ്മൾ പറയില്ലേ യദ്യദാചരതി ശ്രേഷ്ഠ. കാരണം രാജാവ് എങ്ങനെയാണോ പ്രജകൾ അതുപോലെ ആയിരിക്കും. പിന്നെ നമുക്ക് 4ാമത്തെ ചാപ്റ്ററിൽ കൃഷ്ണൻ സ്വയം പറയുന്നുണ്ട്, എന്താ പറയാ, ഇമം രാജർഷയോ വിധുവോ. കാരണം ഭഗവാന്റെ ആ ജ്ഞാനം ആർക്കൊക്കെ കൊടുത്തു? വിവസ്വാന് കൊടുത്തു, പിന്നെ മനുവിനും ഇക്ഷ്വാക്കുവിനും എല്ലാം കൊടുത്തു എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ. അപ്പൊ എന്താണ്, പണ്ട് കാലത്ത് രാജാക്കന്മാർ പോലും ഭഗവാന്റെ ജ്ഞാനം നേടിയിരുന്നു. കാരണം എന്താ വെച്ചാൽ അവരൊരു രാജാവായിട്ട് ഭരിക്കുമ്പോൾ ആ പ്രജകളെ സംരക്ഷിക്കേണ്ട കർത്തവ്യം അവർക്കുണ്ട്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് അവരെ എങ്ങനെ മോചിതരാക്കണം എന്നും കൂടി ഈ രാജാവിന്റെ കടമയായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ആരാണോ ഭരിക്കുന്നത് അവന്റെ കർത്തവ്യമുണ്ട്. ഇപ്പൊ നമ്മൾ പറയില്ലേ ബ്രാഹ്മണന് ഒരു കർത്തവ്യം ഉണ്ടെങ്കിൽ ക്ഷത്രിയന് ഒരു കർത്തവ്യമുണ്ട്, വൈശ്യന് ഒരു കർത്തവ്യമുണ്ട്. 4 വർണ്ണങ്ങൾ പറഞ്ഞു. അതേപോലെ രാജാവിന്റെ കർത്തവ്യം എന്താണ്? എന്താ പറയാ, ആ രാജ്യത്തിലെ പ്രജകളെ നന്നായി സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വരും എല്ലാം പറയാ സുഖഭോഗങ്ങൾ കൊടുത്ത് സംരക്ഷിക്കുക അല്ല, ബുദ്ധി, ആ വിജ്ഞാനം, ഭഗവാന്റെ ആ ജ്ഞാനം കൊടുത്ത് സംരക്ഷിക്കും. പിന്നെ അവരൊരു സ്വയം ഒരു മാതൃകയായിരിക്കും. അതുകൊണ്ടാണ് രാജാവ് എല്ലാ രീതി നവവിധ ഭക്തിയിലും ഉന്നതനായിരുന്നു. എല്ലാത്തിനും ഒരു ഉദാഹരണമായിരുന്നു ഈ രാജാവ്. ഒരിക്കൽ എന്തായി, നമുക്ക് ഈ ചിത്രത്തിൽ താഴെ തന്നെ കാണുന്ന ഇവരാണ് എന്താ പറയാ ദുർവാസ മുനി. നമുക്ക് എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. ദുർവാസ മുനി എന്തിനാണ് ഫേമസ്? ഇദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു ദേഷ്യം കാരണം. കാരണം അത്രയും പ്രശസ്തനായിരുന്നു. അപ്പൊ ഈ ഭക്തനെ പരീക്ഷിക്കുന്ന നിലയിലാണ് ഈ ദുർവാസ മുനി അവിടെ എത്തുന്നത്. അപ്പൊ ഒരിക്കൽ അവിടെ വന്നപ്പോ, ദുർവാസ മുനി അവിടെ എത്തിയപ്പോ എന്തായി, ഈ ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസമായിരുന്നു. അതായത് നമുക്കറിയാം ഏകാദശി ഭഗവാന്റെ മാധവ തിഥി, ഭഗവാന്റെ ഇതാണ്. അപ്പൊ ഏകാദശി നമ്മൾ അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ ദ്വാദശിയിൽ നമ്മൾ ഏകാദശി പാരണം ചെയ്യണം. അതായത് ആ ഏകാദശി വ്രതത്തെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അതിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിനൊരു സമയം ഉണ്ടാവും. ഇന്ന സമയത്ത് നമ്മൾ പാരണം ചെയ്യണമെന്ന്. ആ ഏകാദശി വ്രതത്തെ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അപ്പൊ ദ്വാദശി ദിവസം ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വരുമ്പോ എന്താണ്, ഒരു രാജാവ് എപ്പോഴും എന്താണ് അതിഥിയായിട്ട് സ്വീകരിക്കണം ഇദ്ദേഹത്തെ. അപ്പൊ അതിഥി എന്ന് പറയുമ്പോ എന്താണ്, ആ അതിഥി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒരു രാജാവ് അത് ഭക്ഷണം കഴിക്കാനായാലും. നമ്മൾ എപ്പോഴും നമുക്കറിയാം മാനേഴ്സ് എന്താണ്, നമ്മൾ ഒരു ഗസ്റ്റ് വീട്ടിൽ വരുമ്പോ എന്താണ്, നമ്മൾ ആ ഗസ്റ്റിന് എല്ലാ രീതിയിലുള്ള നമ്മൾ ഇതും ആതിഥ്യ മര്യാദ നമ്മൾ കാണിക്കും. എന്നിട്ടാണ് നമ്മൾ അത് ചെയ്യുക. പക്ഷെ ഇതേപോലെ തന്നെ ഈ രാജാവിന്റെ ഗസ്റ്റ് ആണ് ഈ ഇദ്ദേഹം, ആ ഒരു ദുർവാസ മുനി. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചു വരാന്ന്. പക്ഷെ അന്ന് ദ്വാദശിയായിരുന്നു. അപ്പൊ കുളിച്ചു വന്നിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞപ്പോ കുളിക്കാൻ പോയ ആള് അത് ഒരുപാട് വൈകിച്ചു. മനഃപൂർവ്വമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജാവിനെ പരീക്ഷിക്കായിരുന്നു. ഞാൻ ഇല്ലാതെ തന്നെ ഇദ്ദേഹം ഭക്ഷണം കഴിക്കോ ഇല്ല എന്നു നോക്കണം എന്നുള്ള ആ ചിന്തയിലാണ് ഇദ്ദേഹം മനഃപൂർവ്വം കുളി കഴിഞ്ഞ് വരാതിരുന്നു. അപ്പൊ അങ്ങനെ ആയ സമയത്ത് രാജാവിന്റെ ആണെങ്കിൽ ഏകാദശി കഴിഞ്ഞ പിറ്റേ ദിവസമായിരുന്നു ദ്വാദശി. അപ്പൊ പാരണം വീട്ടേണ്ട സമയം കഴിഞ്ഞിങ്ങനെ അതിക്രമിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് എന്താ, നമ്മളിപ്പോ പാരണം ചെയ്തില്ലെങ്കിൽ ഏകാദശി ചെയ്യുന്നേക്കാളും പാപമാണ് പാരണം ചെയ്തില്ലെങ്കിൽ. അപ്പൊ ആ രാജാവ് എന്ത് ചെയ്തു, നിർജ്ജല ഏകാദശി ആയതുകൊണ്ട്, നിർജ്ജലയായിരുന്നു എടുത്തത്. അപ്പൊ പിറ്റേ ദിവസം എന്ത് വിചാരിച്ചു, ദ്വാദശി ആയതുകൊണ്ട് ഞാൻ പാരണം ചെയ്യണം എന്ന് വിചാരിച്ചു ഒരു തുള്ളി വെള്ളം കുടിച്ചു. കാരണം വെള്ളം കുടിക്കുമ്പോൾ ഏകാദശിയുടെ പാരണം ആവുകയും ചെയ്തു. എന്നാട്ട് ആതിഥ്യ മര്യാദയ്ക്ക് ഒരു കുറവും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ വെറും ജലം മാത്രമേ സേവിച്ചുള്ളൂ. അങ്ങനെ ആ ജലം സേവിച്ച് പാരണം വീട്ടി, സമയത്തിന് ആ പാരണം വീട്ടി. കാരണം ഇദ്ദേഹം വന്നില്ല, ആ ദുർവാസ മുനി എത്തിയില്ല കൊട്ടാരത്തിലേക്ക്. അപ്പൊ എന്നിട്ട് ദുർവാസ മുനി അവിടെ ഉള്ളപ്പോ അവർക്ക് ദിവ്യ ദൃഷ്ടി ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് മനസ്സിലായി, ഈ രാജാവ് ഞാൻ വരുന്നതിനു മുമ്പ് തന്നെ എന്താ പറയാ വെള്ളം സേവിച്ചു. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പേ അദ്ദേഹം വെള്ളം കുടിച്ചു എന്നും പറഞ്ഞ് ആ ഒരു ദേഷ്യത്തില് വരികയാണ്, കൊട്ടാരത്തിലേക്ക് വരികയാണ് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പൊ രാജാവിനോട് പറഞ്ഞു, ഞാൻ നിന്റെ അതിഥിയാണ്, എന്നിട്ട് പോലും എന്നെ പ്രതീക്ഷിക്കാതെ, എന്നെ കാത്തിരിക്കാതെ നീ സ്വയം
സേവിച്ചു, ജലം സേവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആ രാജാവ് പറഞ്ഞു അത് സേവിക്കാൻ കാരണം ഇന്ന് ദ്വാദശി ആയതുകൊണ്ട് എനിക്ക് ഏകാദശിയുടെ പാരണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ വെറും ജലം മാത്രമേ സേവിച്ചിട്ടുള്ളൂ, വേറൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും കേട്ടില്ല. ഇദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് അദ്ദേഹത്തിന്റെ ജടയിൽ നിന്ന്, അതായത് ആ മുടിയിൽ നിന്ന് ഒരു അസുരനെ ഉണ്ടാക്കുകയാണ്. അത് ആ അസുരൻ എന്താ പറയുക, കബന്ത എന്നുള്ള ഒരു പേരുള്ള ഒരു അസുരനെ ഉണ്ടാക്കുകയാണ്. ആ അസുരൻ എന്തിനാ ഉണ്ടാക്കിയ, ഈ രാജാവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ രാജൻ ഒരു തികഞ്ഞ കൃഷ്ണഭക്തനായതുകൊണ്ട് തന്നെ നമുക്കറിയാം 9ാമത്തെ അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട് നമേ ഭക്ത പ്രണശ്യതി. ഭഗവാൻ പറയുന്നു അർജുനോട് പറയണേ കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. അപ്പോ ആ തികഞ്ഞ ഒരു കൃഷ്ണഭക്തനായതുകൊണ്ട് തന്നെ എന്തായി, ഈ അസുരനെ ഇറക്കി, ഇദ്ദേഹത്തിന്റെ രാജാവിനെ കൊല്ലാൻ വേണ്ടി അസുരനെ ഇറക്കിയപ്പോഴത്തേക്കും എന്തായി, അവിടെ പെട്ടെന്ന് ഭഗവാന്റെ സുദർശനം ചക്രം വന്നു. സുദർശനം ചക്രം വന്ന് ആരെ കൊല്ലാൻ പോകുന്നത്, ആ എന്താ പറയാ ദുർവാസ മുനിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പിന്നാലെ കൂടി. അപ്പോ മുനി പേടിച്ച് എന്ത് ചെയ്തു, പെട്ടെന്ന് ഓടി കൈലാസത്തിലേക്ക്, ശിവന്റെ അടുത്തേക്ക് ശിവലോകത്തേക്ക് ഓടിയിട്ട് പറഞ്ഞു എന്നെ രക്ഷിക്കൂ, ഭഗവാന്റെ സുദർശന ചക്രം എന്റെ പുറകെ ഉണ്ട്, അതെന്നെ കൊല്ലും എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പൊ പക്ഷെ ശിവൻ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അത് ഭഗവാന്റെ സുദർശന ചക്രാണ്, അതിനെ നേരിടാൻ ആർക്കും അത്ര ഒരു ഇതില്ല, ശക്തിയില്ല, അതിനെ നേരിടാൻ ആരെക്കൊണ്ടും കഴിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രഹ്മലോകത്തേക്ക് പോകും, ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് പറയും എന്നെ രക്ഷിക്കൂ എങ്ങനെയെങ്കിലും, കാരണം സുദർശന ചക്രം എന്റെ പുറകെ ഉണ്ടെന്ന്. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു അത് സുദർശന ചക്രം ആയതുകൊണ്ട് എനിക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലും. വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നപ്പോ വിഷ്ണു പറയും ചിരിച്ചുകൊണ്ട്, അത് സുദർശന ചക്രം ആയിട്ട് പോലും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഇറങ്ങി വന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്, ഭക്തന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ഭക്തന് വേണ്ടി ഇറങ്ങി വന്ന കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നീ പോയിട്ട് ആ ഭക്തന്റെ അടുത്ത് തന്നെ ആ ഭക്തന്റെ കാൽക്കല് വീഴാൻ പറയും. എന്നിട്ട് വീണ്ടും ദുർവാസ മുനി ഒരു ഗതിയില്ലാതെ നേരെ തിരിച്ചു വന്ന് കൊട്ടാരത്തിലേക്ക് വന്ന് ആ അംബരീഷ് മഹാരാജാവിന്റെ കാൽക്കല് വീഴാണ്, അതായത് എന്നെ രക്ഷിക്കൂ എന്നും പറഞ്ഞിട്ട്. പക്ഷേ അംബരീഷ് മഹാരാജാവാണെങ്കിൽ ഒരേ ഭാവം, ഒരേ സമചിത്താണ്. എന്താ വെച്ചാൽ കാരണം അതാണ്, ശത്രുവും ഇല്ല മിത്രവും ഇല്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് അങ്ങനെ ഒരു സവിശേഷത ഉണ്ടല്ലോ, ആരും ശത്രുവല്ല, ആരും ഭക്തരല്ല. അപ്പൊ ഈ അംബരീഷ് മഹാരാജാവ് എന്താണ്, വേഗം മാപ്പാക്കുകയാണ്. അതാണ് അവർക്ക് ആ ഒരു ക്ഷമാഗുണം ഉണ്ടാവും, അതായത് ക്ഷമാഗുണം ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് ഇദ്ദേഹത്തിനെ ദുർവാസ മുനിവിനെ മാപ്പാക്കുകയാണ്. അദ്ദേഹം മാപ്പാക്കുമ്പോഴത്തേക്കും സുദർശന ചക്രം പിന്മാറി. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവും, ഒരു രാജാവായിട്ട് പോലും, ഒരു ദുർവാസ മുനിയാണ്, പക്ഷെ മുനിക്ക് വേണ്ടുന്ന ഒരു സന്യാസിയാണ്, ഒരു സന്യാസിക്കോ മുനിക്കോ വേണ്ടുന്ന ഒരു ഗുണങ്ങളും ഇദ്ദേഹത്തിന് ഉണ്ടായില്ല, അതായത് ക്ഷമ എന്നുള്ള ഗുണം ഉണ്ടാവില്ല. പക്ഷെ അതേ നേരം മറിച്ച് ഒരു രാജാവായിട്ട് പോലും ആ രാജാവിന് എന്താ പറയാ വേണ്ടുന്ന ഭക്തന് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും തികഞ്ഞിട്ട് ഉണ്ടായിരുന്നു, ആ രാജാവിനിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രാജാവിന്റെ ആ ഒരു മാതൃകയാണ് നമ്മൾ പറയുന്നത്. അംബരീഷ് മഹാരാജാവ് എന്ന് പറഞ്ഞാൽ 9 രീതിയിലുള്ള ആ നവവിധ ഭക്തിക്ക് ഒരു മാതൃകയാണ്, ഒരു ഉദാഹരണമാണ് അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഇതാണ് ഭഗവാൻ പറയുന്നത്, ശത്രുച്ച മിത്രേച്ച. ഭഗവാന്റെ ഭക്തർക്ക് ശത്രു ഇല്ല, മിത്രങ്ങളും ഇല്ല, എല്ലാവരും ഒരേപോലെ, ഒരു വ്യത്യാസവും ഇല്ലാതെ ഭഗവാന്റെ ഭക്തർ. കാരണം അവർക്ക് അറിയാലോ ഇതൊക്കെ നടക്കുന്നത് ആരുടെ ഇച്ഛയിലാണ്, ഭഗവാന്റെ ഇച്ഛയിലാണ്. ഭഗവാന്റെ ഇച്ഛ ഇല്ലാണ്ട് ഇതൊന്നും നടക്കില്ല എന്നുള്ള ബോധം ഭക്തർക്കും തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമുക്ക് തേന ഇച്ഛ വിന തൃണമപ്പി ന ചലത്തി, അതായത് ഭഗവാന്റെ ഇച്ഛ ഇല്ലെങ്കിൽ ഒരു പുൽക്കൊടി പോലും നമുക്ക് അനക്കാൻ കഴിയില്ല എന്നുള്ളത് ഭക്തന്മാർക്ക് നല്ലതുപോലെ ബോധ്യം ഉണ്ടാവും. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും അവർ ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛയിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് അവർ മൗനം പാലിക്കും. അതാണ് ഏറ്റവും വലിയ ലക്ഷണം ഭക്തന്റെ. യേതു ധർമ്യാമൃതമിദം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധദാനാ മത്പരമോ ഭക്താസ്തേതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. ഭഗവാൻ പറയുന്നത് പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അത് എന്താ വീണ്ടും ലാസ്റ്റിൽ ഭഗവാൻ പറയണേ, നാശരഹിതമായതാണ് ഈ ഭക്തിയുത സേവനം. നമുക്കറിയാം 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹത്വ, അതായത് നേഹാഭിക്രമ നാശോസ്തി പ്രത്യവായോ വിദ്യത്തെ എന്ന് വെച്ചാൽ നേഹാഭിക്രമനാശത്തി, കുറച്ചെങ്കിലും ഭഗവാൻ പറഞ്ഞില്ലേ 2ാമത്തെ അധ്യായത്തിൽ, നീ കുറച്ചെങ്കിലും എനിക്ക് ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നാശമാവില്ല. കാരണം അത് ഭൗതിക പ്രക്രിയകളെ പോലെ അല്ല. ഭക്തി എന്ന് പറയുന്നത് അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഈ ജന്മത്തിൽ ഒരു 20% ചെയ്താലും അടുത്ത ജന്മം എടുക്കുമ്പോൾ അത് 21ാമത്തെ ശതമാനത്തിൽ നിന്ന് മീൻസ് 21% നിന്ന് അവിടുന്ന് തുടങ്ങും. അത് ഒരിക്കലും ഭക്തിയുത സേവനത്തിന് നാശമില്ല. അത് നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട്, നമ്മൾ ഇന്നലെയും പറഞ്ഞു മത് കർമ്മ മത് പരമോ, അതായത് ഭഗവാനെ മാത്രം പരമലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ എന്താ പറയാ
ശ്രീകൃഷ്ണൻ മാത്രം, അതായത് വേറെ മാർഗങ്ങളിൽ വ്യതിചലിക്കാതെ ഭഗവാനെ, ശ്രീകൃഷ്ണ പരമാത്മാവിനെ മാത്രം നമ്മൾ ഒരു ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവനെ എനിക്ക് ഏറ്റവും പ്രിയമാണെന്ന്. അതായത് പൂർണ്ണ വിശ്വാസത്തോടുകൂടി, നമ്മൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുഴുകുന്നവന് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഭഗവാൻ വീണ്ടും വീണ്ടും പറയാണ് എങ്ങനെയുള്ള ഭക്തനെയാണ് എനിക്കിഷ്ടം. അപ്പൊ ഈ അധ്യായം മുഴുവനും നമ്മളിപ്പോ കണ്ടത് എന്താണ്? ഭഗവാന്റെ ഭക്തിയുത സേവനം എങ്ങനെ ചെയ്യണം എന്നാണ് നമ്മളിപ്പോ മുഴുവനും കണ്ടത്. ഈ അധ്യായം മുഴുവനും എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും, എങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനത്തെ പരിശീലിക്കാൻ കഴിയും. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വളരെയധികം ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഒരു ഗുരുവിന്റെ വല്ലാതെ ആവശ്യം. കാരണം കൃഷ്ണൻ സ്വയം ഒരു എന്താ പറയാ, കൃഷ്ണൻ വരുമ്പോഴും നമുക്ക് ശ്രീരാമനായാലും കൃഷ്ണനായാലും എന്താണ് ചെയ്തത്? അവര് വരുമ്പോഴും നമുക്ക് എന്താ കാണിച്ചത്? ഒരു ഗുരുവിന്റെ ആവശ്യമുണ്ടെന്ന്. കൃഷ്ണൻ വന്നപ്പോ ആരായിരുന്നു ഗുരു? സന്ദീപനി മഹർഷിയായിരുന്നു, സന്ദീപനി മുനിയായിരുന്നു. അതേപോലെ ശ്രീരാമൻ വന്നപ്പോ വസിഷ്ഠ മുനി. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ഭഗവാൻ പോലും സ്വയം കാണിച്ചു തരാണ്. ഭഗവാൻ നമുക്ക് ഇവിടെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് ആര് വേണം? ഗുരുവിന്റെ ആവശ്യം ഉണ്ടെന്ന് വീണ്ടും വീണ്ടും പറയാണ്. അപ്പൊ ഈ മുഴുവൻ അധ്യായം നമ്മൾ എന്താ കണ്ടേ? ഭക്തിയുടെ സേവനം എങ്ങനെ പരിശീലിക്കണം എന്നുള്ള പലതും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവർ ആരാണെന്നൊക്കെ ഭഗവാൻ ഇവിടെ ഈ ഇതിൽ പറഞ്ഞു തരാണ് നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ശ്രീല ഗുരുദേവ് കി ജയ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണത ഉള്ളവർ ആരാണ്? രണ്ടുപേരിൽ ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളവർ? അർജുനൻ ചോദിച്ചില്ലേ ആരാണ് പരിപൂർണത ഉള്ളവരെന്ന്? രണ്ട് കാര്യം ചോദിച്ചു. ആരാ പറഞ്ഞേ? വ്യക്തരൂപത്തിൽ ആചരിക്കുന്നവര്. അതാണ്, അതെ. അർജുനൻ ചോദിച്ചു അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നവരാണോ വ്യക്തരൂപത്തിൽ ആരാധിക്കുന്നവരാണ്? അപ്പൊ ഭഗവാൻ പറഞ്ഞു എന്റെ വ്യക്തരൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് ആരാധിക്കുന്നവരാണ് ഭഗവാന് ഇഷ്ടം. ഭക്തിയോഗവും ജ്ഞാനയോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് പറഞ്ഞ ഭഗവാൻ? ഭക്തിയോഗം അത് തന്നെയാ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിയോഗം ജ്ഞാനയോഗം എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ജ്ഞാനയോഗം നമ്മളിപ്പോ ഈ ജ്ഞാനയോഗം എന്ന് പറയുന്നത് എന്താ അറിയോ? അവ്യക്ത രൂപത്തിൽ ആരാധിക്കുന്നവരാ. കാരണം അവർക്ക് എന്താ അറിയോ, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കും, ഒരുപാട് ജ്ഞാനം ആർജിച്ചിട്ടുണ്ടാവും അവര് വെറും ജ്ഞാനത്തിൽ മാത്രമേ കേന്ദ്രീകരിക്കുള്ളൂ, പക്ഷെ ഭഗവാന്റെ രൂപത്തിലല്ല. അപ്പൊ ഭക്തിയോഗവും ജ്ഞാനയോഗവും വ്യത്യാസം എന്താന്ന് പറഞ്ഞാല്, ഭക്തിയോഗത്തിൽ അവര് എന്താ പ്രവർത്തിക്കും, ഭഗവാന് വേണ്ടിയിട്ട് ജ്ഞാനം അർജിക്കും, ഇല്ലാന്നില്ല. പക്ഷെ ആ ജ്ഞാനം അർജിക്കുന്നതോട് നമ്മൾ പറഞ്ഞില്ലേ ജ്ഞാന വിജ്ഞാന, അതായത് ആ ജ്ഞാനം അർജിച്ച ജ്ഞാനത്തെ അവർ പ്രായോഗികമാക്കും, അതായത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. പക്ഷേ നേരെ മറിച്ച് ഈ ജ്ഞാനികൾക്ക് എന്താണ്, ജ്ഞാനയോഗത്തിൽ എന്താണ്, അവർ വരും ജ്ഞാനം അർജിച്ചുകൊണ്ടേയിരിക്കും, എന്നിട്ട് അവരെന്താ വിചാരിക്കുക, ഭഗവാന്റെ അവ്യക്ത രൂപത്തെ മാത്രം എന്താ പറയുക ആരാധിച്ചുകൊണ്ടിരിക്കും. അവർ ഭഗവാന്റെ രൂപമില്ല എന്ന് അത് ആരാധിക്കുന്നവരാണ് ജ്ഞാനയോഗത്തിലെ ആൾക്കാർ. പിന്നെ അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന ഉപമയാണ് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? അർച്ചാ വിഗ്രഹം എങ്ങനെയുള്ളതാണ്? ഉപമ തന്നല്ലോ. തപാൽ പെട്ടി. അതെ, തപാൽ പെട്ടിക്കായിട്ടാണ് കമ്പയർ. അതായത് എന്താ പറയാ, അംഗീകൃതമായിട്ടുള്ള, അതായത് ആഥറൈസ്ഡ് എന്ന് പറയില്ല നമ്മള്, പോസ്റ്റ് ഓഫീസ് അഥറൈസ് ചെയ്തിട്ടുള്ള ആ തപാൽ പെട്ടിയിൽ നമ്മൾ കത്തുകൾ ഇട്ടാൽ എന്താണ് അത് എന്താ പറയാ, എവിടെയാണോ അത് നമ്മൾ വിചാരിച്ചത് ആ സ്ഥലത്തേക്ക്, ഡെസ്റ്റിനേഷനിലേക്ക് അത് എത്തും. പക്ഷെ അല്ലാത്ത ബോക്സുകളിൽ നമ്മൾ കൊണ്ടേ കത്തുകൾ ഇട്ടാൽ അത് അവിടെ എത്തില്ല. അപ്പൊ അതേപോലെയാണ് ഭഗവാന്റെ അവതാരമാണ് നമുക്ക് നമുക്ക് ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം ഏർപ്പെടുത്താനും ഭഗവാനായിട്ടുള്ള ഒരു സേവനം സ്വീകരിക്കാൻ വേണ്ടി ഭഗവാൻ ആ രൂപത്തിൽ വരികയാണ്. ലോഹമായിക്കോട്ടെ, മണ്ണായിക്കോട്ടെ, മരത്തിന്റെ ആയിക്കോട്ടെ, ചിത്രങ്ങളിലൂടെ ആയിക്കോട്ടെ, ഭഗവാൻ നമുക്കൊരു അവസരം തരികയാണ് ഭഗവാനെ സേവിക്കാനായിട്ട്. ആ രൂപത്തിൽ, അർച്ച വിഗ്രഹത്തിന്റെ രൂപത്തിലാണ് ഭഗവാൻ നമുക്കൊരു അവസരം നൽകുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാന്റെ സേവനത്തിൽ മനസ്സുറപ്പിക്കാൻ. അതെ, മനസ്സുറപ്പിച്ച് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ എപ്പോഴും ഭഗവാനിൽ ഉറപ്പിക്കാം. പിന്നെ എങ്ങനെയാണ് നമുക്ക് അത് ഉറപ്പിക്കാൻ കഴിയുക? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് അത് നമുക്ക് സാധിക്കും. ഭഗവാന് നിവേദ്യം അർപ്പിക്കുമ്പോഴും നമുക്കത് സാധിക്കും. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ നമുക്ക് സഹായിക്കും. എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയങ്കരനാണ്?
ഏതാണ്? അസൂയ കൂടാതെ സഭ ജീവസത്വത്തൊക്കെ സുഹൃത്ത്. ഒന്നിലും അവകാശബോധമില്ലാതെ, അതായത് നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഞാൻ എന്റെ ആ ഉടമസ്ഥ അവകാശബോധമില്ലാതെ, ഒന്നിലും അവകാശബോധം ഉണ്ടായിരിക്കില്ല അവർക്ക്. പിന്നെ സുഖദുഃഖങ്ങൾ അതൊക്കെ സമനില ഉണ്ടാവും. സുഖത്തിലായിക്കോട്ടെ ദുഃഖത്തിലായിക്കോട്ടെ അവർക്ക് എന്താണ് സമനില ഉണ്ടായിരിക്കും. പിന്നെ അവര് സംതൃപ്തനായിരിക്കും, ക്ഷമാശാലിയായിരിക്കും. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഉദാഹരണം അംബരീഷ് മഹാരാജ്, ക്ഷമാശാലിയായിരിക്കും, സംതൃപ്തനായിരിക്കും. മനസ്സും ബുദ്ധിയും എവിടെ ഉറപ്പിച്ചിട്ടുണ്ടാവും? ഒരു ഭഗവാനിൽ ഉറപ്പിച്ചിട്ടുണ്ടാവും മനസ്സും ബുദ്ധിയും ഒക്കെ. പിന്നെ അവർ എപ്പോഴും ചെയ്യുമ്പോൾ എന്താണ്? ദൃഢനിശ്ചയം ഉണ്ടായിരിക്കും അവർക്ക്. ഭക്തി ചെയ്യുമ്പോൾ എപ്പോഴും ദൃഢനിശ്ചയത്തോടെ, അചഞ്ചലമായ മനസ്സോടുകൂടി, അത് ചഞ്ചലല്ല, അചഞ്ചല, വ്യതിചലിക്കാതെ, ഭഗവാനിൽ നിന്ന് വ്യതിചലിക്കാതെ ആ മനസ്സോടുകൂടി അവർ നിരന്തരം ഭഗവാനെ സേവനം ചെയ്യുന്ന, അനുഷ്ഠിക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനെയുള്ളവരാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ശ്രീ ഹരേ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ഇന്നത്തോടുകൂടി നമുക്ക് 12ാമത്തെ അധ്യായം കൂടി കഴിഞ്ഞു ഇവിടെ. ഇത് കർമ്മയോഗം കഴിഞ്ഞു. 6 അധ്യായം ആദ്യത്തെ കർമ്മയോഗമായിരുന്നു. പിന്നീടത്തെ 6 അധ്യായം ഭക്തിയോഗമായിരുന്നു, അതും കഴിഞ്ഞു. നാളെ തൊട്ട് നമുക്ക് ജ്ഞാനയോഗമാണ്. 13 തൊട്ട് 18 വരെയുള്ളത് ജ്ഞാനയോഗം. അപ്പൊ അങ്ങനെ 10 ദിവസം കഴിഞ്ഞു. ഇനി ഒരു 8 ദിവസം കൂടി ഉണ്ട്. ഇനി ഒരു 6 അധ്യായങ്ങളും, 12 ദിവസം കഴിഞ്ഞ് ഇനി ഒരു 6 അധ്യായങ്ങളും കൂടി ഉണ്ട്. അത് ജ്ഞാനയോഗമാണ്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സംശയങ്ങളൊന്നുമില്ലല്ലോ? ഓക്കെ, ഇപ്പൊ നാളെ കാണാം. ആരെന്തോ ചോദിക്കുന്നു? ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? മനസ്സിലായി. സൗണ്ട് കേൾക്കുന്നില്ല. ഹലോ, ഹരേ കൃഷ്ണ. പറയൂ മാതാജി. മാതാജി പറയൂ. അയ്യോ, മനസ്സിലാവുന്നില്ലല്ലോ. ശരിക്കും കേൾക്കുന്നില്ല മാതാജി. സൗണ്ട് ഒത്തിരി കുറവുണ്ട്. ക്ലാരിറ്റി. അപ്പൊ പറയൂ മാതാജി. യൂട്യൂബിൽ റെക്കോർഡ് ചെയ്തിട്ടിരിക്കണ യൂട്യൂബിൽ ഉള്ള റെക്കോർഡ് വീഡിയോസ് ഞങ്ങൾക്ക് കണ്ടിന്യൂസ് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാണാമല്ലോ മാതാജി. ഇല്ല കാണാം. അവിടെ ഉണ്ടാവും. അവിടെ ഉണ്ടാവും. യൂട്യൂബിലുണ്ടാവും. ശരി, അവിടെ കാണാം. ഹരേ കൃഷ്ണ. വീണ്ടും കാണാം. നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ റെക്കോർഡിംഗ് എല്ലാം. ഗ്രൂപ്പിൽ ഇടുമല്ലോ, അന്നിടും. അപ്പൊ നമുക്കത് വീണ്ടും കാണാം. നമുക്ക് മനസ്സിലാവാത്ത കാര്യം ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് നമുക്കത് കേൾക്കാം. അല്ല, ഇപ്പൊ ഞങ്ങളുടെ 18 ദിവസത്തെ ക്ലാസ് തീർന്നു കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ കാണാമല്ലോ. കാണാം മാതാജി. ഉണ്ടാവും യൂട്യൂബിൽ കാണാം. എല്ലാം കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാം. അപ്പൊ എല്ലാരും നാളെ കാണാം.